ഹലോ മാതാജി, ഒന്നും കേൾക്കാൻ വയ്യേട്ടാ. ക്ലാസ് തുടങ്ങിയാ? ഹരേ കൃഷ്ണ മാതാജി, തുടങ്ങാൻ പോവാണ്. ഞാൻ മ്യൂട്ട് ചെയ്യാണ് എല്ലാരെയും. ഓ ഓ ഓ ശരി മാതാജി, ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കാലോ അല്ലെ? കേൾക്കാം മാതാജി. മാതാജി. തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ശ്രീമദ് ഭഗവത്ഗീത ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മള് 8ാമത്തെ അധ്യായം 16 ശ്ലോകം വരെ നമ്മൾ നോക്കിയിട്ടുണ്ട്. 17 മുതൽ ഇന്ന് നോക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? ലാസ്റ്റ് ശ്ലോകത്തിൽ നമ്മള് ആബ്രഹ്മ ഭുവനാലോകം അല്ലെ, നമ്മള് ബ്രഹ്മലോകം വരെ എത്തിയാൽ പോലും എന്താണ് തിരിച്ചു വരണം. പക്ഷെ ഭഗവാന്റെ ധാമത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് തിരിച്ചു വരേണ്ടതിന്റെ ആവശ്യമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി അല്ലെ. ഇനി ബ്രഹ്മാവിന്റെ ആയുസിനെ കുറിച്ചൊക്കെ പറയാൻ അടുത്ത ശ്ലോകത്തില് സഹസ്രയുഗ പര്യന്തം അഹർയത് ബ്രഹ്മണോ വിദുഹു രാത്രിം യുഗസഹസ്രാന്താം ദേഹോരാത്ര വിദോ ജനാഹ. മനുഷ്യഗണിത പ്രകാരം 1000 യുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്. രാത്രിക്കും അങ്ങനെ തന്നെ. അപ്പൊ ഈ ശ്ലോകത്തില് ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്റെ ദൈർഘ്യമാണ് പറയുന്നത്. 1000 ചതുർയുഗങ്ങളാണ് കേട്ടോ. 1000 വെറും യുഗങ്ങളല്ല, 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറയുന്നത്. ചതുർയുഗങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ. എന്താണ് ആദ്യം വരുന്നത്? കൃതയുഗം അല്ലെ, സത്യയുഗം, പിന്നെ ത്രേതായുഗം, അത് കഴിഞ്ഞ് ദ്വാപരയുഗം, പിന്നെ കലിയുഗം. ഈ 4 യുഗങ്ങള് അതിന്റെ വർഷങ്ങളും നമ്മൾ നേരത്തെ പറഞ്ഞു. 4,32,000 വർഷമാണ് കലിയുഗം വരുന്നത്. കലിയുഗം മൾട്ടിപ്ലൈഡ് ബൈ 2, അതായത് 8,64,000 വർഷം. അതാണ് ദ്വാപരയുഗം. പിന്നെ കലിയുഗം മൾട്ടിപ്ലൈഡ് ബൈ 3, അതാണ് ത്രേതായുഗം. കലിയുഗം മൾട്ടിപ്ലൈഡ് ബൈ 4, അതാണ് സത്യയുഗം വരുന്നത്. അപ്പൊ അതാണ് ഒരു ചതുർയുഗം എന്ന് പറയുന്നത്. ഇതിന്റെ എല്ലാം കൂടി ചേർന്നതാണ് ഒരു ചതുർയുഗം. അങ്ങനത്തെ 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകല്. രാത്രിയും അത്ര തന്നെ. അപ്പൊ 2000 ചതുർയുഗങ്ങള് ബ്രഹ്മാവിന്റെ ഒരു ദിവസം, ഒരു ഡേ വരും അല്ലെ. 2000 ചതുർയുഗങ്ങളാണ് ഒരു കൽപ്പം. അതിന് പറയുന്ന പേര് ഒരു കൽപ്പം എന്നാണ്. ഇവിടെ നമുക്ക് ലൈഫ് ഓഫ് ബ്രഹ്മ പറഞ്ഞ് ഇവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ക്ലാരിറ്റി ഉണ്ടോ കാണാൻ അറിഞ്ഞൂടാ. 3,11,00,000 ഇത്രയും വായിക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. കലിയുഗം എത്ര വർഷം എന്ന് പറഞ്ഞത്? 4,32,000 വർഷം. 3,11,40,000 കോടി വർഷങ്ങളാണ് ഗണിത പ്രകാരം ഒരു ബ്രഹ്മാവിന്റെ ആയുഷ്കാലം. അതാണ് കണക്ക്. കറക്റ്റ് ആയിട്ട് കണക്ക് പറയുന്നത് 3,11,40,000 കോടി. അപ്പോ എങ്ങനെയാണ് കാൽക്കുലേഷൻ വരുന്നത്? 4,32,000 കലിയുഗം, അത് ഗുണം 2 ദ്വാപരയുഗം, അത് അതായത് കലിയുഗം മൾട്ടിപ്ലൈഡ് ബൈ 3 ത്രേതായുഗം, കലിയുഗം മൾട്ടിപ്ലൈഡ് ബൈ 4 സത്യയുഗം.
ഇതിന്റെ 1000 ചതുർയുഗങ്ങള് ബ്രഹ്മാവിന്റെ ഒരു പകല്, 1000 ചതുർയുഗങ്ങള് ബ്രഹ്മാവിന്റെ ഒരു രാത്രി. അപ്പൊ 2000 ചതുർയുഗങ്ങൾ വരും ഒരു ദിവസത്തിന് ബ്രഹ്മാവിന്റെ. അങ്ങനെ 2000 ചതുർയുഗം ഗുണിക്കണം 30 ദിവസമാണ് ഒരു മാസം വരുന്നത്. അങ്ങനെ 12 മാസങ്ങളാണ് ഒരു വർഷം വരുന്നത്. അത്തരത്തിലുള്ള 100 വർഷമാണ് ബ്രഹ്മാവിന്റെ ആയുസ്. അപ്പോ ബ്രഹ്മാവിന്റെ വയസ്സ് 100 വയസ്സ് വരെയാണ് ബ്രഹ്മാവ് ജീവിച്ചിരിക്കുക. പക്ഷെ നമ്മുടെ മനുഷ്യഗണിത പ്രകാരം അതിന്റെ ആയുർദൈർഘ്യം എന്ന് പറയുന്നത് 3,11,40,000 കോടി വർഷങ്ങളാണ്. അപ്പോൾ നമ്മള് എന്താ പറയാ, ബുദ്ധിക്ക്, മനുഷ്യന്റെ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ആയുർദൈർഘ്യം അല്ല അത്, കുറച്ച് കൂടുതലാണ്. ഇതിനകത്ത് ലൈഫ് ഓഫ് ബ്രഹ്മ പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നത് ദിവ്യയുഗം എന്ന് പറയുന്നത് ചതുർയുഗമാണ്. ഈ 4 യുഗങ്ങളും ചേർന്നതാണ് ഒരു ദിവ്യയുഗം എന്ന് പറയുന്നത്. പിന്നെ മന്വന്തരം എന്ന് പറയുന്നത് 71 ദിവ്യയുഗമാണ്. അതായത് ദേവവർഷങ്ങൾ, അതായത് ഈ 4 ചതുർയുഗങ്ങൾ മൾട്ടിപ്ലൈഡ് ബൈ 71 അല്ലെ, 71 ദിവ്യയുഗങ്ങളാണ് ഒരു മന്വന്തരം. അപ്പൊ 14 മനുക്കളാണ് നമ്മള് ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തില് ഉണ്ടാവുക. അതായത് 14 മനുക്കൾ ഉണ്ടാവും ഒരു ദിവസത്തില്. അപ്പൊ 71 ദിവ്യയുഗങ്ങളാണ് ഒരു മനുവിന്റെ കാലഘട്ടം, മന്വന്തരം എന്ന് പറയുന്നത്. പിന്നെ ഒരു കൽപ്പം എന്ന് പറയുന്നത് എത്രയാണ് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കിയത്? 2000 ചതുർയുഗങ്ങള്. അങ്ങനെയുള്ള 100 വർഷമാണ് ബ്രഹ്മാവിന്റെ ആയുസ്. മനസ്സിലായല്ലോ? അപ്പൊ ബ്രഹ്മാവിന്റെ ആയുസാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. സഹസ്രയുഗ പര്യന്തം അഹർയത് ബ്രഹ്മണോ വിദുഹു രാത്രിയുഗ സഹസ്രാന്താം തേഹോ രാത്രി വിദോജന. അപ്പോ ബ്രഹ്മാവിനെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് എത്ര വർഷങ്ങൾ കഴിയണം ഭഗവാന്റെ അടുത്ത് എത്താൻ? ഒരു ദിവസത്തിന് എത്ര വർഷങ്ങളാണ് നമ്മളിപ്പോ മനസ്സിലാക്കി അല്ലെ? ഒരു ചതുർയുഗത്തിന്റെ ഒരു ചതുർയുഗം അല്ല, 1000 ചതുർയുഗം. അങ്ങനത്തെ 2000 ചതുർയുഗം ഒരു ദിവസമേ ആവുന്നുള്ളൂ. 100 വർഷം ബ്രഹ്മാവിന് ആയുസ്സുണ്ട്. അപ്പോ നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ ഒരുപാട് ഡിലേ ആവും അല്ലെ? ബ്രഹ്മാവിനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ ഒരുപാട് കാലം പിടിക്കും. എല്ലാരും ജോയിൻ ചെയ്തോ? ഞാൻ അറ്റൻഡൻസിന്റെ ലിങ്ക് ഇടാം. ഒരു സെക്കൻഡ് കേട്ടോ. ഹരേ കൃഷ്ണ. അറ്റൻഡൻസിന്റെ ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും അറ്റൻഡൻസ് മാർക്ക് ചെയ്യാവുന്നതാണ്. അവ്യക്താദ്യക്തയഃ സർവാഃ പ്രഭവന്ത്യഃ രാഗമേ രാത്ര്യാഗമേ പ്രലീയന്തേ തത്രൈവാവ്യക്ത സംജ്ഞകേ. ബ്രഹ്മദിനാരംഭത്തിൽ സർവഭൂതങ്ങളും അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. ബ്രഹ്മദിനാരത്തിൽ സർവഭൂതങ്ങളും അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. പിന്നീട് രാത്രിയാകുമ്പോൾ അവ അവ്യക്തതയിൽ തന്നെ വീണ്ടും ലയിക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ഒരു നൈമിത്തിക പ്രളയമാണ് ഇവിടെ പറയുന്നത്. അതായത് ബ്രഹ്മാവിന്റെ രാത്രിയിൽ എന്താ സംഭവിക്കുന്നത്? ബ്രഹ്മദിന ആരംഭത്തില് സർവഭൂതങ്ങളും അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. അപ്പൊ സർവഭൂതങ്ങളും എങ്ങനെയാണോ അവസാനിച്ചത് അതുപോലെ തിരിച്ച് പ്രത്യക്ഷീഭവിക്കുകയാണ് ചെയ്യുന്നത് ബ്രഹ്മാവിന്റെ ഒരു ദിന ആരംഭത്തില്. പിന്നീട് രാത്രിയാകുമ്പോൾ അവ അവ്യക്തതയിൽ തന്നെ വീണ്ടും ലയിക്കുകയും ചെയ്യുന്നു. അപ്പോ
ഒരു നൈമിത്തിക പ്രളയം, അത് ഭഗവാനിലേക്ക് ലയിച്ചു ചേരുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് പിന്നെ ഈ ഒരു ബ്രഹ്മാവിന്റെ ഒരു രാത്രിയാകുമ്പോൾ എല്ലാവരും ആസ് ഇറ്റ് ഈസ് ഭഗവാനിലേക്ക് ലയിച്ചു ചേരുകയാണ് ചെയ്യുന്നത്. അത് പിന്നീട് ബ്രഹ്മാവിന്റെ പകലാകുമ്പോൾ അതേപോലെ എന്താണോ നമ്മുടെ കർമ്മങ്ങൾക്ക് അനുസരിച്ചുള്ള അതേ പൊസിഷനിൽ നമ്മൾ തിരിച്ചു വരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ സൃഷ്ടിയൊക്കെ പുനർജീവിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ എന്തൊക്കെ കർമ്മങ്ങൾ നമ്മൾ ഭഗവാനിലേക്ക് തിരിച്ചു പോവുകയല്ല ചെയ്യുന്നത്. ഒരു നൈമിത്തിക പ്രളയം വരുമ്പോൾ എല്ലാം ഭഗവാനിലേക്ക് അലിഞ്ഞങ്ങ് ചേരാണ് അല്ലെ, ഭഗവാനിലേക്ക് അങ്ങ് ആക്സെപ്റ്റ് ചെയ്യാണ് ഭഗവാൻ ചെയ്യുന്നത്. അതുപോലെ അത് ബ്രഹ്മാവിന്റെ പകല് വരുമ്പം അത് എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതിന് പ്രകാരം ഭഗവാൻ ആക്കും. അതാണ് ഇവിടെ പറയുന്നത്. ഭൂതഗ്രാമസ ഏവായം ഭൂത്വാ ഭൂത്വാ പ്രലീയതേ രാത്രാഗമേ വശഃ പാർത്ഥ പ്രഭവത്യഹരാഗമേ. വീണ്ടും വീണ്ടും ബ്രഹ്മദിന ആരംഭത്തോടെ സകല ഭൂതജാലങ്ങളും ഉളവാകുന്നു. ബ്രഹ്മനിശാഗമനത്തിൽ അവയെല്ലാം നിസ്സഹായരായി നശിക്കുന്നു. അപ്പൊ വീണ്ടും അതേ കാര്യം തന്നെയാണ് പറയുന്നത്. രാത്രിയാകുമ്പോ ബ്രഹ്മാവിന്റെ രാത്രിയാകുമ്പോ എല്ലാം ഭഗവാനിൽ തിരിച്ചു ചേരുന്നു. ബ്രഹ്മാവിന്റെ സൃഷ്ടി തുടങ്ങുന്നത് എപ്പോഴാണ്? ബ്രഹ്മാവ് ഉണർന്നു കഴിയുമ്പോൾ അല്ലെ, പകൽ സമയത്ത്. ആ സമയത്ത് വീണ്ടും എല്ലാം തിരിച്ചു വരികയും ചെയ്യുന്നു. ബ്രഹ്മനിശാഗമത്തിൽ അവയെല്ലാം നിസ്സഹായരായി നശിക്കുന്നു. പരസ്തസ്മാതു ഭാവോന്യോ വ്യക്തോ വ്യക്താത് സനാതനഃ യസ്സ സർവേഷു ഭൂതേഷു നശ്യസ്സു ന വിനശ്യതി. വ്യക്തവും അവ്യക്തവുമായ ഭൗതിക പ്രകൃതിക്ക് അതീതമായി സനാതനമായ മറ്റൊരു വ്യക്തഭാവമുണ്ട്. സമുത്കൃഷ്ടമായ അതിന് ഒരിക്കലും നാശമില്ല. സർഗ അവസാനത്തിലും അത് അതേപോലെ നിലനിൽക്കുന്നു. അപ്പോ ഈ ഭൗതിക പ്രകൃതിയുടെ നമ്മള് മനസ്സിലാക്കിയിട്ടുണ്ട്, കാരണോദകശായി വിഷ്ണുവിന്റെ രോമകൂപത്തിൽ നിന്നാണ് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ വരുന്നത് അല്ലെ. അതിൽ ഒരു ബ്രഹ്മാണ്ടത്തിനകത്തുള്ള കാര്യമാണ് നമ്മൾ ഇവിടെ ഒരു ബ്രഹ്മാവിന്റെ കാര്യവും അതുപോലെ ഒരു രാത്രിയും ഒരു പകലും ഒക്കെ നമ്മൾ പറയുന്നത് അല്ലെ. ബ്രഹ്മാവിന്റെ ഒരു പകലാകുമ്പോൾ എല്ലാം ഭൂമിയിലെ തിരിച്ചു വരുന്നു. അതുപോലെ ബ്രഹ്മാവിന്റെ രാത്രി ആകുമ്പോൾ എല്ലാം എങ്ങനെയാണ് പിന്നെ ഇങ്ങനെ എന്താ പറയാ വിഡ്രോ ചെയ്യാ പറയില്ലേ, അതുപോലെയാണ് ഭഗവാനിലേക്ക് എല്ലാം ഭഗവാൻ അങ്ങോട്ട് വലിച്ചെടുക്കുക ചെയ്യാ. നമ്മള് ഈ പിന്നെ സക്ക് ചെയ്യാന്നൊക്കെ പറയില്ലേ, നമ്മള് ഈ എന്താ പറയാ വാക്യൂം ക്ലീനർ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടോ? വാക്യൂം ക്ലീനർ ഒക്കെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ അതിന് പൊടിയൊക്കെ ഇങ്ങനെ വലിച്ചെടുക്കില്ലേ, അതുപോലെ എന്ത് പൊസിഷനിലാണോ ഉള്ളത് അതുപോലെ ഭഗവാനിലേക്ക് എല്ലാം അങ്ങ് അലിഞ്ഞു ചേരുന്നു. ബ്രഹ്മാവിന്റെ പകല് വരുമ്പോ എല്ലാം അതുപോലെ പ്രത്യക്ഷീഭവിക്കുന്നു. അങ്ങനെയാണ് ബ്രഹ്മാവിന്റെ രാത്രിയും പകലും വരുമ്പോ ഉണ്ടാവുന്നത്. പക്ഷേ ഈ ഒരു സംഭവം നടക്കുന്നത് ഒരു ബ്രഹ്മാണ്ടത്തിന്റെ അകത്ത് മാത്രമാണ് എന്ന് പറയുന്നു. പക്ഷേ ഇതിന്റെ പുറത്ത്, ഈ ബ്രഹ്മാണ്ടത്തിന്റെ പുറത്ത് വ്യക്തവും എന്താണ് ഭൗതിക പ്രകൃതിക്ക് അതീതമായിട്ടുള്ള സനാതനമായിട്ടുള്ള ഒരിക്കലും നശിക്കാത്ത അല്ലെ ഈ ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത്, അത് ബ്രഹ്മാവിന്റെ പകല് പുറത്തേക്ക് വരുന്നു, പ്രകടമാകുന്നു, രാത്രിയിൽ അസ്തമിക്കുന്നു, ബ്രഹ്മാവിന്റെ ആയുസ് തീരുമ്പോ ഒരു പെർമനന്റ് പ്രളയം ഉണ്ടാകുന്നു അല്ലെ, എല്ലാം ഭഗവാനിലേക്ക് ചേർത്ത് വെക്കുന്നുണ്ട്. അപ്പോ പക്ഷേ നശിക്കാത്ത ഒരു സ്ഥലം കൂടെ ഉണ്ട്. അത് എവിടെയാണ്? ഈ ഭൗതിക പ്രകൃതിക്ക് പുറത്ത്. അത് ഭഗവാന്റെ ധാമമാണ് അല്ലെ, വൈകുണ്ഠധാമങ്ങളാണ്. മറ്റൊരു വ്യക്തഭാവമുണ്ട്, സമുത്കൃഷ്ടമായ അതിനൊരിക്കലും നാശമില്ല. അപ്പൊ ആ ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത് അത് സനാതനമാണ്, നാശമില്ലാത്തതാണ്. സർഗ അവസാനത്തിലും അത് അതേപോലെ നിലനിൽക്കുന്നു. അപ്പൊ ഈ സർഗ വിസർഗം ഒക്കെ എവിടെയാണുള്ളത്? ഭൗതിക പ്രകൃതിയിലാണ് അല്ലെ, ഭൗതിക പ്രകൃതിയിൽ മാത്രം ഉള്ളതാണ്. ഈ ഒരു ഓരോരോ ബ്രഹ്മാണ്ടത്തിനകത്തും ഉണ്ടാവും ഈ സർഗ വിസർഗ ഒക്കെ. ഒരിക്കൽ പ്രത്യക്ഷീഭവിക്കും, പിന്നെ ഒരിക്കൽ ഭഗവാനിലേക്ക് തന്നെ അലിഞ്ഞു ചേരും. പക്ഷെ ഈ ഭൗതിക പ്രപഞ്ചത്തിന് അപ്പുറത്ത്, അതായത് വൈകുണ്ഠധാമങ്ങളിലെ ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള ഒരു ധാമമാണുള്ളത്. ആ ധാമത്തിൽ എന്തില്ല? ഒരിക്കലും നാശമില്ല. അത് സർഗാവസാനത്തിലും അതേപോലെ നിലനിൽക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അവ്യക്തോക്ഷര ഇത്യുക്തഃ തമാഹു പരമാം ഗതീയം പ്രാപ്യ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമധാമം. അപ്പൊ ഭഗവാന്റെ പരമധാമം അത് എങ്ങനെയുള്ളതാണെന്ന് പറയുന്നു? വേദാന്തികൾ അവ്യക്തമാണെന്ന് പറയുന്നു. കാരണം എന്തുകൊണ്ടാണ്? ആർക്കും അറിവില്ലാത്തതാണ് അല്ലെ. വേദം പഠിച്ചവർക്ക് ഭഗവാൻ, നമ്മള് ബ്രഹ്മസംഹിതയിൽ പഠിച്ചു അല്ലെ, അദ്വൈതമച്യുതമനന്തമനാദിരൂപം ആദ്യം പുരാണ പുരുഷം നവയൗവനം ച വേദേഷു ദുർലഭം അതുർലഭമാത്മഭക്തൗ
ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി വേദേഷു ദുർലഭം. ഈ വേദം പഠിച്ചവർക്ക് എന്താണ് ഭഗവാനെ കിട്ടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് വേദാന്തികൾ അവ്യക്തം എന്ന് പറയുന്നത്. കാരണം വേദാന്തികൾക്ക് ഭഗവാനെ അറിയണമെങ്കിൽ ഭഗവാന്റെ സേവനത്തിലേക്ക് ഏർപ്പെടണം. ഭഗവാന്റെ സേവനം നമ്മൾ ചെയ്യാത്തിടത്തോളം കാലം കുറെ വേദം പഠിച്ചത് കൊണ്ടോ ശ്ലോകം പഠിച്ചത് കൊണ്ടോ തിയററ്റിക്കൽ ആയിട്ട് ഭഗവാനെ കുറിച്ച് പഠിച്ചത് കൊണ്ടോ ഭഗവാനെ അറിയാൻ സാധിക്കില്ല. ഭഗവാനെ അറിയണമെങ്കിൽ ഭക്തിയുത സേവനത്തിൽ നമ്മൾ എങ്ങനെയാണോ നമ്മളെ കുട്ടിക്ക് ഇപ്പൊ എനിക്കൊരു കുട്ടിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്റെ കുട്ടിയുണ്ട്, എനിക്ക് കുട്ടിയുണ്ട്, ഒരു കുട്ടീനെ ഇങ്ങനെ നോക്കണം എന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ ഒന്നും ആ കുട്ടിക്ക് വേണ്ടി ചെയ്യില്ല. ഞാൻ ഭക്ഷണം ഉണ്ടാക്കില്ല, ആ കുട്ടീനെ കുളിപ്പിക്കില്ല, ആ കുട്ടീനെ വൃത്തിയാക്കില്ല, ഒന്നും ചെയ്യില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് ആ കുട്ടിക്ക് അമ്മയോട് ഒരു സ്നേഹം ഉണ്ട്? ആ കുട്ടിക്ക് ഫീഡ് ചെയ്യില്ല, പാല് കൊടുക്കില്ല, ഒന്നും ചെയ്യില്ല. എനിക്ക് കുട്ടിയുണ്ട്, കുട്ടിക്ക് ഇന്നതൊക്കെ ചെയ്യാനുണ്ടെന്നൊക്കെ നമുക്കറിയാം. അത് തിയറിറ്റിക്കൽ നോളജ് ആണ്. അതുപോലെയാണ് ഈ വേദാന്തികൾ എന്ന് പറയുന്നത്. അവർക്ക് തിയറിറ്റിക്കൽ ആയിട്ട് കുറെ നോളജ് ഉണ്ട്. ഭഗവാൻ ഇങ്ങനെയാണ്, ഭഗവാൻ അതായത് എല്ലാം അവ്യക്തം വരെ, ബ്രഹ്മം വരെ അവർക്ക് അറിയുള്ളൂ. ബ്രഹ്മജ്യോതിയിൽ ലയിക്കുക എന്നുള്ളതാണ് വേദാന്തികൾക്ക് അറിയുന്നത്. അപ്പൊ അങ്ങനെയുള്ള വേദാന്തികള് അവ്യക്തം എന്നാണ് ഭഗവാനെ വിശേഷിപ്പിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ്? അവര് ഭഗവാന്റെ സേവനം ചെയ്യുന്നില്ല. നമ്മളൊരു കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടീനെ നമ്മള് പാല് കൊടുക്കുക, ആ കുട്ടീനെ കുളിപ്പിക്കുക, വൃത്തിയാക്കുക, ഇതൊക്കെ ചെയ്യുമ്പോഴാണ് ആ ഒരു ബോണ്ടിങ് അല്ലെ, നമുക്ക് കുട്ടിക്ക് അമ്മയോടും അമ്മയ്ക്ക് കുട്ടിയോടും ഉള്ള ഒരു സ്നേഹം അപ്പോഴാണ് ഉണ്ടാവുന്നത് അല്ലെ. അതില്ല ആർക്ക്? വേദം പഠിക്കുന്നവർക്ക്. അതുകൊണ്ടാണ് അവർ അവ്യക്തം എന്ന് ഭഗവാനെ പറയുന്നത്. അവ്യക്തം എന്നും അക്ഷയമെന്നും, ഒരിക്കലും നാശമില്ല, വ്യക്തതയുമില്ല. അവർക്ക് അറിയാം അത് അക്ഷയമാണ്. കാരണം വേദാന്തികൾ എന്ന് പറഞ്ഞാൽ ഒരു പരിധിവരെ അവര് ഭഗവാനെ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവര് ശരിക്കും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാത്തതുകൊണ്ടാണ് അവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ഈ വേദാന്തികൾ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടു കഴിഞ്ഞാൽ അവർ ആരായി മാറി? അവര് ഭക്തന്മാരായി മാറി അല്ലെ. പിന്നെ വേദാന്തികളല്ല, ഭക്തന്മാരായി മാറി. അവര് വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നപ്പോ അൾട്ടിമേറ്റ് ആയിട്ട് നമ്മൾ എത്തേണ്ടത് എവിടെയാണ്? ആ ഒരു പ്രകാശത്തിൽ ലയിക്കുകയാണ് എന്നൊക്കെ പറയും ചിലരൊക്കെ. അതാണ് ഇവിടെ പറയുന്നത്. എവിടെയാണോ എത്തിപ്പെടേണ്ടത് പിന്നെ ആ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരണ്ടാത്തതുമാണ് എന്റെ പരമമായ ധാമം. അപ്പൊ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. പക്ഷെ ബ്രഹ്മജ്യോതിയിൽ ലയിച്ചാലല്ല കേട്ടോ. ഭഗവാന്റെ ധാമത്തിലേക്ക്, ഭഗവാന്റെ ഗോലോക വൃന്ദാവനം, വൈകുണ്ഠധാമങ്ങള്, നമ്മള് ഈ കാണുന്ന പ്രപഞ്ചം ഒരു 1/3 പോർഷനേ ആവുന്നുള്ളൂ ഭൗതിക പ്രപഞ്ചങ്ങള്. ബാക്കി 2/3 പോർഷൻ കംപ്ലീറ്റ് വൈകുണ്ഠധാമങ്ങളാണ്. അത് വളരെ വലുതായ വിശാലമായിട്ടുള്ള ഭഗവാന്റെ ധാമമാണ് എല്ലാ വൈകുണ്ഠധാമങ്ങളും. അവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. ചിന്താമണി ധാമം സർവ്വ അഭിലാഷങ്ങളെയും നിറവേറ്റുന്നതെന്നാണ് ഭഗവാൻ കൃഷ്ണന്റെ പരമധാമത്തെ ബ്രഹ്മസംഹിത പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ധാമത്തെ ചിന്താമണി പ്രകട സത്മസു അല്ലെ, അങ്ങനെയാണ് ഭഗവാന്റെ ധാമത്തെ പറയുന്നത്. ചിന്താമണി ധാമം. ചിന്താമണി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നോ അത് കിട്ടും നമുക്ക്. അതാണ് ചിന്താമണി കല്ല് എന്നൊക്കെ പറയുന്നില്ലേ, അത് ചിന്താമണി പറഞ്ഞാൽ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്നതാണ്. അങ്ങനെയുള്ള ധാമമാണ് ഭഗവാന്റെ ധാമം എന്ന് ബ്രഹ്മസംഹിത പറയുന്നു. തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷ്യസാധനങ്ങൾ നൽകുന്ന കൽപ്പവൃക്ഷങ്ങളുണ്ട് ഇവിടെ. ഒരിക്കലും പാൽ വറ്റാത്ത സുരഭികൾ എന്ന പശുക്കളുണ്ട്. ഈ ധാമത്തിലാണ് അനേകായിരം ലക്ഷ്മി ദേവിമാരുടെ പരിചരണം ഏറ്റുകൊണ്ട് ശ്രീ ഭഗവാൻ വാഴുന്നത്. ലക്ഷ്മി സഹസ്ര ശതസംഭ്രമ സേവ്യമാണ് അല്ലെ. ഭഗവാന്റെ സേവനത്തിലായിട്ട് ലക്ഷക്കണക്കിന് ലക്ഷ്മി സഹസ്ര ശത, അതുകൊണ്ടാണ് ലക്ഷം എന്ന് പറയുന്നത്. സഹസ്ര ശത പറഞ്ഞാൽ 100, സഹസ്രം എന്ന് പറഞ്ഞാൽ 1000, 100,000 എന്ന് പറയുമ്പോ എത്രയേത്? അത് ലക്ഷക്കണക്കിനായി അല്ലെ. ലക്ഷക്കണക്കിന് ലക്ഷ്മിമാരാണ് ഭഗവാന്റെ സേവനത്തില് ഏർപ്പെട്ടിരിക്കുന്നത്. ഭഗവാന്റെ ധാമത്തില്, ഗോലോക ധാമത്തില്. അവിടെ ഒരിക്കലും പാല് പറ്റാത്ത അല്ലെ, എപ്പോഴാ പാല് വേണ്ടത് അപ്പോഴൊക്കെ പാല് ചേർക്കുന്ന സുരഭി പശുക്കളുണ്ട്. പിന്നെ കൽപ്പവൃക്ഷങ്ങളാണുള്ളത് അല്ലെ. എന്ത് ഫ്രൂട്ട് നമ്മൾ ആഗ്രഹിച്ചാലും അത് കിട്ടുന്ന കൽപ്പവൃക്ഷങ്ങളുണ്ട് അവിടെ. ചിന്താമണി ധാമം, അവിടെയുള്ള വീടുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് ചിന്താമണി കല്ലുകൊണ്ടാണ്. ഓടക്കുഴൽ ഊതിക്കൊണ്ടിരിക്കുന്ന ഭഗവാന്റെ ഈ അതീന്ദ്രിയ ആകാരത്തേക്കാൾ ആകർഷകങ്ങളായി ലോകാലോകങ്ങളിൽ യാതൊന്നും തന്നെയില്ല. കൃഷ്ണനും കൃഷ്ണന്റെ പരമധാമത്തിനും ഒരേ ഗുണമാകിയ ഭിന്ന ഭാവമില്ല. ഡൽഹിക്ക് 90 നാഴിക തെക്ക് കിഴക്കായി ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനത്തിന്റെ ഒരു ഭൗതിക രൂപമുണ്ട്. മധുര ജില്ലയിൽ 84 ചതുരശ്ര നാഴികയോളം വിസ്തൃതിയിലുള്ള വൃന്ദാവനം എന്ന ആ പ്രദേശത്തായിരുന്നു കൃഷ്ണൻ ഭൂമിയിൽ അവതരിച്ച കാലത്ത് കളിച്ചു നടന്നത്. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാനും ഭഗവാന്റെ നാമവും വ്യത്യാസം. ഭഗവാന്റെ കാര്യത്തിൽ എല്ലാം അങ്ങനെയാണ്. നമ്മളത് എങ്ങനെയാണ്? ഞാൻ താമസിക്കുന്ന വീടും രണ്ടും രണ്ടാണ് അല്ലെ. ഞാനും എന്റെ വസ്ത്രങ്ങള്, എന്റെ ആഭരണങ്ങള്, അതുപോലെ എന്തായാലും അതൊക്കെ ഡിഫറെന്റ് ആണ്. പക്ഷെ ഭഗവാന്റെ കാര്യത്തിൽ എല്ലാം അതീന്ദ്രിയാണ്. ഭഗവാനും ഭഗവാന്റെ ആഭരണങ്ങളും ഭഗവാന്റെ മാല ഒന്നും വ്യത്യാസമില്ല. അതുപോലെ ഭഗവാൻ ഇരിക്കുന്ന സ്ഥലം, ഭഗവാന്റെ ധാമം, ഭഗവാൻ തമ്മിൽ ഒരു വ്യത്യാസമില്ല. അപ്പൊ
ഭഗവാനും ഭഗവാനെ സംബന്ധിക്കുന്നതൊക്കെയും ഒരുപോലെയാണെന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ നമ്മുടെ ഡൽഹിയിലുള്ള വൃന്ദാവൻ ധാമിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ ധാമിനെ കുറിച്ച് പറയുന്നത് ഭഗവാൻ രാധാറാണി പറയാണ്, എനിക്ക് ഭൂമിയിൽ അവതരിക്കുന്ന സമയത്ത് ഞാൻ വൃന്ദാവനം വിട്ട് എവിടെയും പോകില്ല. അപ്പൊ ഗോലോക വൃന്ദാവനത്തിലാണല്ലേ ഭഗവാൻ ശ്രീകൃഷ്ണനും രാധാറാണിയും ഉള്ളത്. അപ്പൊ അവിടുന്ന് 84 കോശം സ്ഥലം എടുത്തിട്ടാണ് അത്രേ ഈ നമ്മുടെ ഇപ്പൊ ഉള്ള വൃന്ദാവൻ ധാം ഭഗവാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അങ്ങനെയാണ് അവിടെ രാധാകൃഷ്ണ ലീലകളെല്ലാം ആ ഭൂമിയിൽ വെച്ച് നടക്കുന്നത്. അപ്പൊ അവിടെ എത്രയാണ് 84 ചതുരശ്ര നാഴികയോളം വിസ്തൃതിയുള്ള വൃന്ദാവനം എന്ന പ്രദേശത്താണ് ഭഗവാൻ ഭൂമിയിൽ അവതരിച്ച കാലത്ത് കളിച്ചു നടന്നത് എന്ന് പറയുന്നു. പുരുഷ സപ്പരപ്പാർത്ത ഭക്ത്യാ ലഭ്യസ്തുനന്യയാ യസ്യാന്തസ്ഥാനി ഭൂതാനി യേന സർവാമിതം തദം. ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം പ്രാപ്യനാണ് സർവരിലും മഹത്തമനായ ആ പരമദിവ്യോത്തമ പുരുഷൻ. സുധാമസ്ഥനെങ്കിലും സർവവ്യാപിയും സർവത്തെയും ഉൾക്കൊള്ളുന്നവനുമാണ് അദ്ദേഹം. അപ്പോ എന്താണ് ഇവിടെ പറയുന്നത്? ഭഗവാനെ ലഭിക്കണമെങ്കിൽ എന്താ വേണ്ടത്? ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രമേ ലഭിക്കുള്ളൂ. പ്രേമാഞ്ജനച്ചുരിത ഭക്തി വിലോചനേന സദൈവ ഹൃദയേഷു വിലോകയന്തി. അല്ലെ, ഭഗവാനെ ലഭിക്കാൻ എന്ത് വേണം? നമുക്ക് പ്രേമ അഞ്ജനച്ചുരിത ഭക്തി, അല്ലെ? കണ്ണുകളില് അഞ്ജനം എന്ന് പറയുന്നത് എന്താണ്? കൺമഷിയാണ്, അല്ലെ? അത് എങ്ങനെയുള്ള കൺമഷിയാണ്? പ്രേമാഞ്ജനം, പ്രേമമാകുന്ന കൺമഷി എഴുതിയ കണ്ണുകൾ, അങ്ങനെയുള്ള കണ്ണുകൾ കൊണ്ട് കാണണം ഭഗവാനെ. അപ്പോഴാണ് നമുക്ക് ഭഗവാനെ ദർശിക്കാനും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഒക്കെ കഴിയുള്ളൂ. ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം പ്രാപ്യനാണ് സർവരിലും മഹത്തമനായ ആ പരമദിവ്യോത്തമ പുരുഷൻ. സ്വതാമസ്ഥനെങ്കിലും സർവവ്യാപിയും സർവത്തെയും ഉൾക്കൊള്ളുന്നവനുമാണ് അദ്ദേഹം. ഭഗവാന്റെ ധാമമായിട്ടുള്ള ഗോലോക ധാമത്തിലാണ് ഭഗവാൻ സദാ വിരാജിക്കുന്നതെങ്കിലും നമ്മൾക്ക് ഇവിടെയും ഭഗവാനെ കിട്ടും, അല്ലെ? ഭഗവാൻ ഇവിടെ നമുക്ക് എങ്ങനെയാ കിട്ടുന്നത്? എങ്ങനെയാണ് നമുക്ക് ഭഗവാനെ ഇവിടെ കിട്ടുന്നത്? ആർച്ചാവിഗ്രഹമായിട്ട്, അല്ലെ? നമ്മൾ ആരാധിക്കുന്ന ഫോട്ടോ ആവട്ടെ, വിഗ്രഹമാകട്ടെ, അല്ലെ? അതിൽ ഭഗവാനുണ്ട്. ഭഗവാൻ നമ്മുടെ എന്ത് സർവീസും നമ്മൾ എന്ത് കൊടുത്താലും അത് സ്വീകരിക്കും. അശ്നാമി ഭഗവാൻ പറയുന്നുണ്ട്, അല്ലെ? പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃതം അശ്നാമി പ്രേതാത്മനഃ. അപ്പൊ നമ്മൾ എന്ത് ഭഗവാന് കൊടുത്താലും ഭഗവാൻ സ്വീകരിക്കാൻ തയ്യാറായിക്കൊണ്ട് ഭഗവാൻ എവിടെയുണ്ട്? ഇവിടെയുണ്ട്. പക്ഷെ ഭഗവാൻ സദാ എവിടെയാണുള്ളത്? ഭഗവാന്റെ ധാമത്തിലാണുള്ളത്. അതാണ് ഇവിടെ പറയുന്നത്. സ്വധാമത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നതെങ്കിലും സർവ്വവ്യാപിയായിട്ട് എല്ലാറ്റിനെയും ഉൾക്കൊണ്ടുകൊണ്ട് ഭഗവാൻ ഇവിടെയുണ്ട്. ഭഗവാൻ എപ്പോഴും തന്റെ പരമധാമത്തിലാണെങ്കിലും ഭൗതിക ശക്തിയാൽ അവിടുന്ന് സർവ്വവ്യാപിയായിരിക്കുന്നു. ഭൗതികവും ആത്മീയവുമായ ലോകങ്ങളിൽ തന്റെ ഭൗതികവും ആത്മീയവുമായ ശക്തികളിലൂടെ അദ്ദേഹം സർവ്വവ്യാപിയാണ്. കൃഷ്ണന്റെ പരമപദത്തിലോ എണ്ണമറ്റ വൈകുണ്ഠ ഗ്രഹങ്ങളിലോ എത്തിച്ചേരാൻ ഭക്തി കൊണ്ട് മാത്രമേ കഴിയൂ. ഭഗവാൻ സദാ ഗോലോക വൃന്ദാവനം എന്ന ഉത്കൃഷ്ട ധാമത്തിലാണെങ്കിലും സർവ്വവ്യാപിയാകിയാൽ എല്ലാം ഭംഗിയായി നടക്കുന്നു. അപ്പൊ നമുക്ക് ഭഗവാന്റെ ശക്തി എന്തുകൊണ്ടാണ് അളക്കാൻ സാധിക്കാത്തത്? നമ്മൾക്ക് സർവ്വവ്യാപി, നമ്മൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ മാത്രമേ നമ്മൾ ഉണ്ടാവുള്ളൂ, അല്ലെ? അതുകൊണ്ട് നമുക്ക് ഈ പറയുന്ന കാര്യം നമ്മുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഭഗവാന്റേത് അചിന്ത്യ ശക്തിയാണ്. എത്ര കാലേ തുനാവൃത്തിം ആവൃത്തിം ചൈവ യോഗിനഃ പ്രയാദായാന്തി തം കാലം വക്ഷ്യാമി ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, ഏതേത് കാലങ്ങളിൽ ദേഹത്യാഗം ചെയ്യുന്ന യോഗിക്ക് പുനർജന്മം വേണ്ടി വരില്ല എന്നും ഏതേത് കാലങ്ങളിലായാൽ വീണ്ടും ജനിക്കണമെന്നും ഉള്ളത് ഇനി നിന്നോട് പറഞ്ഞു തരാം. അപ്പൊ ഒരു യോഗിയായിട്ടുള്ള ഒരു വ്യക്തി, അല്ലെ? അതായത് പരമാത്മാവിനെ ധ്യാനിച്ചുകൊണ്ട് ധ്യാനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കുന്ന ഒരു വ്യക്തി ഏതേതൊക്കെ കാലങ്ങളിലാണ് ശരീരം ഉപേക്ഷിക്കുന്നതെന്നനുസരിച്ചാണ് ആ വ്യക്തി തിരിച്ചു വരുവോ അല്ലെങ്കിൽ പുനർജനിക്കുവോ, അതായത് വേറൊരു ശരീരത്തിലൂടെ തിരിച്ചു വരുവോ അതോ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകുമോ എന്നുള്ളത് നിർണ്ണയിക്കുന്നത്. അപ്പൊ സമയം, ടൈം ഫാക്ടർ ഇമ്പോർട്ടന്റ് ആണ്. അത് ഞാൻ നിന്നോട് പറഞ്ഞു തരാമെന്നാണ് ഇവിടെ ഭഗവാൻ അർജുനോട് പറയുന്നത്. പക്ഷേ ഭക്തന്മാരുടെ കാര്യത്തിൽ ഈ ഒരു കാര്യമില്ല. കാരണം എന്തുകൊണ്ടാണ്? ഭക്തന്മാര് എങ്ങനെയാണ് ഭഗവാനെ സദാ സ്മരിച്ചുകൊണ്ട് ചെയ്യാണ്, അല്ലെ? എപ്പോ മരിച്ചാലും അവർക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാം. ഭക്തന്മാർക്ക് ഈ കാറ്റഗറൈസേഷന്റെ ആവശ്യമില്ല. അഗ്നിർജ്യോതിരഹ ശുക്ലഃ ഷണ്മാസ ഉത്തരായണം തത്ര പ്രയാദാഗച്ഛന്തി ബ്രഹ്മവിദോ ജനാഃ. അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണ കാലത്തോ ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കും. അപ്പോ ഒരു ബ്രഹ്മജ്ഞാനി ആയിട്ടുള്ള വ്യക്തി അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിൽ, അല്ലെ? അഗ്നിയുടെയോ പ്രകാശത്തിന്റെയോ സാന്നിധ്യത്തിൽ, പിന്നെ പകലുള്ള ശുഭമുഹൂർത്തത്തില്, പിന്നെ ശുക്ലപക്ഷം എന്ന് പറഞ്ഞാൽ എന്താണ്? കൃഷ്ണപക്ഷവും ശുക്ലപക്ഷവും ഉണ്ട്. അതായത് ചന്ദ്രൻ ബലം പ്രാപിക്കുന്ന സമയത്ത്,
നമ്മള് പൂർണ്ണചന്ദ്രൻ വന്നുകൊണ്ടിരിക്കുന്നില്ല, അതായത് ഒരു അമാവാസി കഴിഞ്ഞിട്ട് പിന്നെ പൗർണമി വരാനിരിക്കുന്ന സമയത്തിനല്ലേ നമ്മൾ ശുക്ലപക്ഷം എന്ന് പറയുന്നത്. വെളുത്തവാവെന്നും പറയില്ലേ മാതാജി? ഏത്? വെളുത്തവാവെന്ന് ആ, പറയില്ലേ? വെളുത്തവാവ്, അതായത് ചന്ദ്രൻ വലുതായിക്കൊണ്ടേ ഇരിക്കുന്ന സമയമാണ് ശുക്ലപക്ഷം എന്ന് പറഞ്ഞാൽ 15 ദിവസമല്ലേ മാതാജി? അതായത് അമാവാസി കഴിഞ്ഞ് പൗർണമി വരുന്ന വരെയുള്ള സമയമാണ് ഈ ശുക്ലപക്ഷം എന്ന് പറയുന്നത്. അപ്പൊ ചന്ദ്രൻ ബലം പ്രാപിക്കുന്ന സമയം എന്ന് പറയാം നമുക്ക്. പൗർണമി ആയിട്ട് വരും ചന്ദ്രൻ, അങ്ങനെയുള്ള സമയം. പിന്നെ ഉത്തരായണ കാലത്ത്, അങ്ങനെയുള്ള കാലങ്ങളിൽ ഇഹലോകം വിടുന്ന, അതായത് ശരീരം ഉപേക്ഷിക്കുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എങ്ങനെയാണ്? അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷം, അതായത് വെളുത്ത പക്ഷത്തില് ശുക്ലപക്ഷത്തിലോ ഉത്തരായണ കാലത്തോ ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കും. ധൂമോ രാത്രിസ്തഥാ കൃഷ്ണഃ ഷണ്മാസാ ദക്ഷിണായനം തത്ര ചന്ദ്രമാസം ജ്യോതിഃ യോഗി പ്രാപ്യ നിവർത്തതേ. ധൂമ സാന്നിധ്യം, രാത്രി, കൃഷ്ണപക്ഷം, ദക്ഷിണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗി ചന്ദ്രലോകം പോകുന്നു. അയാൾ വീണ്ടും ഭൂമിയിൽ ജനിക്കും. അപ്പോ ഈ രാത്രി സമയങ്ങളിൽ അല്ലെ, ധൂമ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ, ധൂമം എന്താണ്? പുകയാണ് അല്ലെ? അതായത് ധൂമ സാന്നിധ്യം രാത്രി, കൃഷ്ണപക്ഷം എന്ന് പറഞ്ഞാൽ കറുത്ത പക്ഷം അല്ലെ? വെളുത്ത വാവ് കഴിഞ്ഞതിന് ശേഷം കറുത്ത വാവ് വരുന്നത് വരെയുള്ള സമയം, അതാണ് കൃഷ്ണപക്ഷം. ദക്ഷിണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗി നേരെ എങ്ങോട്ടാ പോകുന്നത്? നേരെ ചന്ദ്രനിലേക്കാണ് പോകുന്നത്. അവര് ചന്ദ്രലോകം പോകുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അയാൾക്ക് എന്ത് വേണം? ആ ഒരു ചന്ദ്രലോകത്ത് ജീവിക്കാനുള്ള സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് വീണ്ടും ഭൂമിയിലേക്ക് വരണം. അയാൾ വീണ്ടും ഭൂമിയിൽ ജനിക്കും. അപ്പൊ എങ്ങനെയുള്ള ആളുകളാണ് വീണ്ടും പുനർജനിക്കുക? എങ്ങനെയുള്ള ആളുകളാണ് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുക? ഈ കാര്യങ്ങളാണ് കഴിഞ്ഞ 2 ശ്ലോകങ്ങളിൽ പറഞ്ഞത്. ആദ്യത്തേതിൽ പറഞ്ഞു വെളുത്ത പക്ഷത്തില്, അതുപോലെ പകല് അഗ്നിയുടെയോ വെളിച്ചത്തിന്റെയോ സാന്നിധ്യത്തില് ശുഭമുഹൂർത്തത്തില്, പകലുള്ള ശുഭമുഹൂർത്തത്തില്, ശുക്ലപക്ഷത്തില്, ഉത്തരായണ കാലത്ത്. ഈ സമയത്ത് ശരീരം ഉപേക്ഷിക്കുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാന്റെ ധാമത്തിലേക്ക് പോകും. രാത്രി കാലങ്ങളില്, അതുപോലെ കൃഷ്ണപക്ഷം, അതായത് കറുത്ത പക്ഷം, ദക്ഷിണായനം, ധൂമ സാന്നിധ്യം, ഇങ്ങനെയുള്ള സമയത്തില് മരിക്കുന്ന യോഗി ചന്ദ്രനിൽ പോയി, ചന്ദ്രലോകത്ത് പോയിട്ട് വീണ്ടും തിരിച്ച് ഭൂമിയിലേക്ക് വരണം. അങ്ങനെയാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ശുക്ലകൃഷ്ണേ ഗതീഹ്യേതേ ജഗതശാശ്വതേ മതേ ഏകയായാത്യനാവൃത്തിം അന്യയാ വർത്തതേ പുനഃ. ഭൂമിയിൽ നിന്ന് പോകാൻ 2 മാർഗങ്ങളാണുള്ളതെന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. ഒന്ന് പ്രകാശത്തിലും മറ്റൊന്ന് അന്ധകാരത്തിലും. വെളിച്ചത്തിലൂടെ പോയവർ തിരിച്ചു വരാറില്ല, ഇരുട്ടിലൂടെ പോയവർക്ക് മടങ്ങി വന്നേ കഴിയൂ. അപ്പോ ഭൂമിയിൽ നിന്ന് പോകാൻ എത്ര മാർഗങ്ങളാണുള്ളത്? 2 മാർഗങ്ങൾ അല്ലെ? ഏതൊക്കെയാണത്? ഒന്ന് പ്രകാശത്തിലും മറ്റൊന്ന് അന്ധകാരത്തിൽ, ഇരുട്ടില് അല്ലെ? ഒന്ന് പ്രകാശത്തിലും മറ്റൊന്ന് അന്ധകാരത്തിലും. വെളിച്ചത്തിലൂടെ പോയവർക്ക് എങ്ങനെയാണ്? തിരിച്ചു വരേണ്ട ആവശ്യമില്ല പറയുന്നു. അപ്പോ അവര് ഭക്തിയുത സേവനം ചെയ്തിട്ട്, അല്ലെങ്കിൽ യോഗ പ്രാക്ടീസ് ചെയ്ത്, ധ്യാനയോഗ ഒക്കെ പ്രാക്ടീസ് ചെയ്തവരാണെങ്കിൽ വെളിച്ചമുള്ള സമയത്താണ്, പകൽ സമയത്താണ് പോകുന്നതെങ്കിൽ അവർക്ക് തിരിച്ചു വരേണ്ടതില്ല. ഇരുട്ടിലൂടെ പോയവർക്ക് മടങ്ങി വന്നേ പറ്റൂ. അവർക്ക് ഈ ഭൂമിയിലേക്ക് വീണ്ടും തിരിച്ചു വരണം. നൈതേ ശ്രുതി പാർത്ഥജാനൻ യോഗി മുഹ്യതി കശ്ചന തസ്മാ സർവേഷു കാലേഷു യോഗയുക്തോ ഭവ അർജുന. ഈ 2 വഴികളെയും കുറിച്ച് അറിഞ്ഞിട്ടും ഭക്തൻ സംഭ്രമിക്കുന്നില്ല. അതിനാൽ അർജുന എല്ലായ്പ്പോഴും ഭക്തിയിൽ ഉറച്ചു നിൽക്കുക. അപ്പൊ ഭക്തന്റെ പ്രത്യേകതയാണ് ഇവിടെ പറയുന്നത്. നമ്മൾക്ക് 2 മാർഗമുണ്ട്. പിന്നെ പകല് മരിച്ചാല് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകും, രാത്രിയിലാണ് മരിക്കുന്നതെങ്കിൽ നമ്മൾ തിരിച്ചു വീണ്ടും വരണം. ഇതൊന്നും ആര് ബോധേഡാവുന്നില്ല. ഇപ്പൊ ഒരു ഭക്തന് ഭയങ്കരമായ ടെൻഷൻ ആയിരിക്കും അല്ലെ? ഞാൻ പകലായിരിക്കുമോ മരിക്കുക, ഞാൻ രാത്രിയാവുമോ മരിക്കുക എന്നുള്ളൊരു ടെൻഷൻ അല്ലെ? പക്ഷെ ഭക്തൻ അതിന്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഭക്തൻ ഇനി ഒരു വേള തിരിച്ചു വന്നാൽ പോലും എന്താണ്? ഭക്തിയുത സേവനം ചെയ്ത വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി തീർച്ചയായിട്ടും ഒരു വൈഷ്ണവന്റെ കുടുംബത്തിലായിരിക്കും ജനിക്കുക അല്ലെ? നമ്മൾ 6ാമത്തെ അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ട്. പ്രാപ്യ പുണ്യകൃതാൻ ലോകാൻ ഉഷിത്വാ ശാശ്വതി സമാഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോഭിജായതേ. നമ്മള് ഭക്തിയുത സേവനം ചെയ്തിട്ടുണ്ടെങ്കിൽ എവിടെ വെച്ചാണോ നമ്മൾ നിർത്തിയത് അതിന്റെ ബാക്കിയെ നമ്മൾ ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പൊ ഭക്തന് മടങ്ങി വന്നാൽ പോലും എന്താണ്? ഭക്തിയുത സേവനം ചെയ്യാൻ ഏർപ്പാട്, അതായത് അതിനുള്ള ഫെസിലിറ്റി ഉള്ള, സൗകര്യം ഉള്ള ഒരു കുടുംബത്തിലായിരിക്കും ഭക്തി ചെയ്ത ഒരു വ്യക്തി ജനിക്കുള്ളൂ. അപ്പൊ മടങ്ങി വന്നാലും അവർക്ക് പ്രശ്നമില്ല. അവര് എന്താ, ഭക്തന്മാരുടെ ഒരു പ്രത്യേകത എന്താണ്? അവര് പറയും, എനിക്ക് ഹെല്ലിൽ, അതായത് നരകത്തിൽ പോയാലും എനിക്ക് കുഴപ്പമില്ല, അവിടെ ഭഗവാന്റെ നാമം ജപിക്കാനും ഭഗവാനെ കുറിച്ച് പറയാനുള്ള ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ നരകവും എനിക്ക് പ്രശ്നമില്ല എന്ന് പറയാം. അതാണ് ഭക്തന്മാരുടെ പ്രത്യേകത. അപ്പൊ
ഭക്തന്മാർ ഈ രണ്ട് വഴികളെ കുറിച്ച് അറിഞ്ഞിട്ടും സംഭ്രമിക്കുന്നില്ല. അതിനാൽ അർജുന എല്ലായ്പ്പോഴും ഭക്തിയിൽ ഉറച്ചു നിൽക്കുക. അപ്പൊ ഏറ്റവും വിശേഷപ്പെട്ടത് എന്താണ്? ഭക്തിയാണ്. അപ്പൊ എല്ലാ സമയത്തും നീ ഭക്തി ചെയ്യൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭൗതിക ലോകം വിട്ടുപോകുന്ന ആത്മാവിന്റെ ഈ വ്യത്യസ്ത മാർഗങ്ങളെ ഓർത്ത് സംഭ്രമിക്കേണ്ടതില്ലെന്ന് ഭഗവാൻ അർജുനോട് ഉപദേശിക്കുന്നു. യാദൃശ്ചികമായിട്ടാണോ, മുൻനിശ്ചയിച്ച പ്രകാരമാണോ ഇവിടം വിട്ടു പോകേണ്ടതെന്ന് ചിന്തിച്ച് ഭഗവത് ഭക്തർ വ്യാകുലപ്പെടേണ്ടതില്ല. അയാൾ കൃഷ്ണബോധത്തിൽ ഉറച്ചു നിൽക്കുകയും ഹരേ കൃഷ്ണ നാമോച്ചാരണം തുടരുകയും ചെയ്താൽ മതി. അപ്പൊ നമ്മള് എങ്ങനെയാണ് മരിക്കുക, എപ്പോഴാണ് മരിക്കുക, അല്ലെങ്കിൽ ഏത് സമയത്തായിരിക്കും മരിക്കുക എന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മള് സദാ ഭഗവാന്റെ തിരുനാമം ജപിച്ചാൽ മാത്രം മതി. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മള് ഭക്തിയുത സേവനം ചെയ്തത് കൊണ്ട് മാത്രം, നമ്മള് വേദം പഠിച്ചതിന്റെ ഗുണം കിട്ടുന്നു, യജ്ഞങ്ങൾ അല്ലെ, എത്ര യജ്ഞങ്ങൾ, 100 യജ്ഞങ്ങളൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞല്ലേ, യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഗുണം നമുക്ക് കിട്ടുന്നു, ദാനം ചെയ്തതിന്റെ ഗുണം കിട്ടുന്നു, കാമ്യകർമ്മങ്ങൾ അല്ലെ, നമ്മള് ഭൗതികമായ ആഗ്രഹങ്ങളോടുകൂടി കാമ്യകർമ്മങ്ങൾ, ഇതിന്റെ ഒക്കെ റിസൾട്ട് എന്തിനു കിട്ടുന്നു എന്നാണ് പറയുന്നത്? ഭഗവാന്റെ സേവനം ഒന്നുകൊണ്ട് മാത്രം കിട്ടുന്നു എന്നാണ് പറയുന്നത്. ഇതൊക്കെ ചെയ്താൽ നമുക്ക് എന്ത് പുണ്യമാണോ കിട്ടുക, ആ പുണ്യമൊക്കെ ഭഗവാന്റെ സേവനത്തിലൂടെ, അതായത് നമ്മുടെ പുണ്യമല്ല നമ്മൾ ആവുന്നത്, എന്താണ്? പുണ്യവും പാപവും ഇല്ലാണ്ടായി ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോവാണ് ഭക്തൻ ചെയ്യുന്നത് അല്ലെ. ഇനി ഒരു വേള ആ ഭക്തന് തിരിച്ചു വരേണ്ടി വന്നാലും ആ ഭക്തന് ഈ പറഞ്ഞ പുണ്യങ്ങളോടും കൂടി തന്നെ വരേണ്ട കാര്യമുള്ളൂ. ഒരിക്കലും ഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് നരകീയമായിട്ടൊന്നും ആ ഭക്തൻ ജനിക്കേണ്ടി വരില്ല. ഒരു ഭക്തിയുത സേവനം ചെയ്യുന്ന ഒരു വ്യക്തി വൃത്തിയായിട്ട് ഭഗവാൻ 6-ാമത്തെ അധ്യായത്തിൽ 41-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ആ വ്യക്തി എങ്ങനെയാണ് ജനിക്കുക? ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോഭിജായതേ. ആ വ്യക്തി എപ്പോഴും ഒരു വൈഷ്ണവന്റെയോ അല്ലെങ്കിൽ ഉത്കൃഷ്ടനായിട്ടുള്ള ആളുകളുടെ ഇടയിലായിരിക്കും ആ വ്യക്തി ജനിക്കുക, ഭക്തിയുത സേവനം ചെയ്തിട്ടുള്ള വ്യക്തി. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തൊക്കെ കിട്ടുന്നു? വേദം പഠിച്ചതിന്റെയും, യജ്ഞം ആചരിച്ചതിന്റെയും, ദാനം ചെയ്തതിന്റെയും, കാമ്യകർമ്മങ്ങളൊക്കെ ചെയ്തതിന്റെയും പുണ്യങ്ങളൊക്കെയും ആർക്ക് കിട്ടുന്നു? ഈ ഒരു ഭക്തിയുത സേവനം ചെയ്യുന്നത് കൊണ്ട് മാത്രം ഒരു ഭക്തന് കൈവരിക്കാൻ പറ്റുന്നു. ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ശിക്ഷണത്തിന് കീഴിൽ വേദപഠനം നടത്തുന്നവർ കഠിന വ്രതങ്ങൾ അനുഷ്ഠിക്കുകയും തപോനിഷ്ഠരായിരിക്കുകയും വേണം. ബ്രഹ്മചാരികൾ ഗുരുഗൃഹത്തിൽ ആശ്രിതരെ പോലെ കഴിയണം. ഇത് എങ്ങനെയാണ് വേദങ്ങളൊക്കെ വേദപഠനം നടത്തുന്നവർ എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഇവിടെ പറഞ്ഞിരുന്നത്. അതായത് അവരൊരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിച്ച് അവിടെ കഠിനമായ വ്രതങ്ങൾ അല്ലെ, ഗുരു ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാലേ കഴിക്കാൻ പറ്റുള്ളൂ. നമുക്കറിയാം ഭഗവാന്റെ ആ കഥകളിൽ, ലീലകളിലൊക്കെ സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിലൊക്കെ എങ്ങനെയാണ് അവരൊക്കെ ജീവിച്ചത് അല്ലെ. അവര് ഭക്ഷണമൊക്കെ എന്താണ്, ഗുരു പറഞ്ഞാൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ, അങ്ങനെയാണ്. അപ്പൊ അത്രയും ബ്രഹ്മചാര നിഷ്ഠ വേണം, ആശ്രിതരെ പോലെ കഴിയണം. വലിയ രാജാവിന്റെ മക്കളാണെങ്കിൽ പോലും എന്താണ്, അവിടെ ഒരു കൺസെഷനും ഇല്ല. നമ്മൾ ഇന്നത്തെ കാലത്ത് എങ്ങനെയാണ്, കുറച്ച് ധനികന്റെ കുട്ടിക്ക് സ്പെഷ്യൽ കൺസിഡറേഷൻ ആയിരിക്കും അല്ലെ സ്കൂളിലൊക്കെ കിട്ടുക. പക്ഷെ ഗുരുകുലത്തിൽ പണ്ടൊന്നും അങ്ങനെയൊന്നും ആയിരുന്നില്ല. എല്ലാവരും, ദരിദ്രന്റെ മകനും രാജാവിന്റെ മകനും ഒരുപോലെയാണ് അവിടെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 5 മുതൽ 20 വയസ്സ് വരെ ഗുരുകുലവാസവും പഠനവും തുടർന്നനുഷ്ഠിച്ച് ശിഷ്യൻ സ്വഭാവ പരിപക്വത നേടിയിരിക്കും. അപ്പൊ ആ ചെറിയ പ്രായം മുതൽ അവിടുന്ന് ട്രെയിൻഡ് ആയിട്ട് വരികയാണ് അവർ. അപ്പൊ അവർ നല്ലൊരു വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയായിരിക്കും. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് ഈ 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നത്രേ കൃഷ്ണബോധത്തിന്റെ മനോഹാരിത. അപ്പൊ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് കൊണ്ട് മാത്രം, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് മാത്രം നമുക്ക് ഈ 4 ആശ്രമവും ഒറ്റയടിക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്. ഒറ്റയടിക്ക് നമുക്ക് സന്യാസത്തിൽ വരെ അല്ലെ, ഈ 4 ആശ്രമം ഏതൊക്കെയാ? 4 ആശ്രമങ്ങള് ബ്രഹ്മചര്യം, അപ്പൊ ഈ 4 ആശ്രമങ്ങളും ഒറ്റയടിക്ക് നമുക്ക് കടന്നു വെക്കാൻ പറ്റും നമ്മള് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ. 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങളിലാണ് ഭഗവത്ഗീതയുടെ അകക്കാമ്പ്. തപശ്ചര്യ, യജ്ഞം, ദാനം, സ്നാനം എന്നിവ കൊണ്ട് നേടാവുന്ന ഫലങ്ങളെല്ലാം തന്നെ കൃഷ്ണബോധം സ്വീകരിക്കുന്നത് കൊണ്ട് മാത്രം അനായാസേന നേടാവുന്നതാണ്. ഭഗവത്ഗീതയിൽ കുറച്ചെങ്കിലും വിശ്വാസമുള്ളവർ ഒരു ഭക്തനിൽ നിന്ന് തന്നെ അത് കേട്ട് പഠിക്കണം. ഊഹാപോഹ നിപുണരിൽ നിന്നല്ല, ഒരു കൃഷ്ണ ഭക്തനിൽ നിന്നാണ് ഭഗവത്ഗീത പഠിക്കേണ്ടത്. അപ്പൊ നമ്മള് എല്ലാ യജ്ഞം, ദാനം ഒക്കെ ചെയ്യുന്നതിന്റെ ഒക്കെ ഗുണം എവിടെ നിന്ന് കിട്ടുന്നു? നമ്മള് ഭക്തിയുത സേവനം ചെയ്തതുകൊണ്ട് മാത്രം നമുക്ക് കിട്ടുന്നു എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ 7-ാമത്തെ അധ്യായം മുതൽ 12-ാമത്തെ അധ്യായം വരെ നമ്മൾ മനസ്സിലാക്കി ഭഗവത്ഗീതയുടെ
ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭക്തിയുടെ സേവനം, ഭക്തി യോഗയെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അടുത്ത ചാപ്റ്റർ തുടങ്ങട്ടെ? തുടങ്ങാം മാതാജി. ഹരേ കൃഷ്ണ. കാണാമോ? മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യ യോഗം. ഈ അധ്യായത്തിന്റെ പേര് തന്നെ എന്താണ്? രാജവിദ്യ രാജഗുഹ്യ യോഗം. അതിന്റെ അർത്ഥം എന്താണ്? രാജവിദ്യ, കുക്കിംഗ് ഓഫ് നോളജ് അല്ലെ. രാജഗുഹ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? സീക്രട്ട്, ടോപ്പ് സീക്രട്ട് അല്ലെ, ഏറ്റവും വലിയ സീക്രട്ട്. ഗുഹ്യം എന്ന് പറഞ്ഞാല് രഹസ്യമാണ്. രാജഗുഹ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ടോപ്പ് സീക്രട്ട്. രാജവിദ്യ പറഞ്ഞാൽ കിങ് ഓഫ് നോളജ്. അപ്പൊ അറിവിന്റെ രാജാവ്, രഹസ്യങ്ങളിലും എന്താണ്? ഏറ്റവും വലിയ രഹസ്യം, ഏറ്റവും വലിയ രഹസ്യം. അതാണ് രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന് പറയുന്നത്. ഏറ്റവും വലിയ സീക്രട്ട് ആയിട്ടുള്ള കാര്യമാണ് ഭഗവാൻ 9ാമത്തെ അധ്യായത്തിൽ. 9ാമത്തെ അധ്യായത്തിന്റെ പ്രത്യേകത എന്താണ്? അത് ഏറ്റവും മിഡിലാണുള്ളത് അല്ലെ. ഭഗവത്ഗീത 18 അധ്യായമാണ്, അതിന്റെ നേരെ പകുതിയാണ് 9 അല്ലെ. ഏറ്റവും മിഡിലുള്ള ചാപ്റ്ററാണ് 9ാമത്തെ അധ്യായം. 9ഉം 10ഉം അധ്യായങ്ങളിൽ ഭഗവാൻ വളരെ രഹസ്യമായ ജ്ഞാനമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭഗവത്ഗീത മനസ്സിലായി എന്ന് മനസ്സിലാക്കാം. അപ്പോ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ഭക്തി സേവനം എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഭഗവാനെ കുറിച്ചാണ് ഭഗവാൻ ഈ അധ്യായങ്ങളിൽ വളരെ രഹസ്യമായിട്ട് പറഞ്ഞു തരുന്നത്. നോക്കാം നമുക്ക് എന്താ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്ന അർജുനന്. ശ്രീ ഭഗവാനുവാച ഇദം തുതേ ഗുഹ്യതമം പ്രവക്ഷ്യാമ്യനസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാത്വാ മോക്ഷ്യസേ ശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായി ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അപ്പോ ആർക്കാണ് ഭഗവാൻ ജ്ഞാനം പറഞ്ഞു കൊടുക്കുന്നത്? അസൂയയില്ലാത്ത ഒരാൾക്ക് അല്ലെ. അർജുനന്റെ പ്രത്യേകത എന്താണ്? നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. ഭഗവാൻ ഭയങ്കര പവർഫുൾ ആണ്. അതുപോലെ ഭഗവാൻ എല്ലാറ്റിനെയും നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്, എല്ലാവരെയും ആകർഷിക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ നമ്മുടെ ഒരു കൂട്ടുകാരന് അങ്ങനെ ഒരു കഴിവുണ്ടെങ്കിൽ നമുക്ക് എന്താ ഉണ്ടാവുക? ഒരു അസൂയ ഉണ്ടാവും അല്ലെ. നമ്മൾക്കാൾ ഒരു സ്റ്റെപ്പ് മുകളിലാണ്, അല്ലെങ്കിൽ ഒരുപാട് മുകളിലാണ് അവനെന്ന് കാണുമ്പോൾ നമുക്കൊരു അസൂയ ഉണ്ടാവും. പക്ഷേ അർജുനൻ ഒരിക്കലും ഭഗവാനോട് അസൂയ ഉണ്ടായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായി ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഞാൻ ഗ്രഹിപ്പിക്കാം. അപ്പോ ഈ ഒരു അറിവല്ലേ, ഈ അറിവും അതിന്റെ പ്രാക്ടിക്കൽ നോളജും നിന്നെ ഞാൻ മനസ്സിലാക്കിച്ചു തരാം, ഗ്രഹിപ്പിക്കാം എന്ന് ഭഗവാൻ പറയാണ്. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. പിന്നെ നിനക്ക് ഈ ഭൗതിക ലോകത്ത് യാതൊരുവിധ ക്ലേശങ്ങളും ഇല്ല എന്നാണ് പറയുന്നത്. ഈ ഒരു ജ്ഞാനം അറിഞ്ഞു കഴിഞ്ഞാൽ, ഭഗവാനെ സംബന്ധിക്കുന്ന ഈ ജ്ഞാനം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജീവിത ക്ലേശങ്ങളൊന്നും തന്നെ നമുക്കില്ല. എന്തൊക്കെയാണ് നമ്മുടെ ജീവിത ക്ലേശങ്ങള്? 4 തരം ക്ലേശങ്ങൾ എന്തൊക്കെയാണ്? ജന്മ, മൃത്യു, ജര, വ്യാധി. പിന്നെ 3 വിധം ക്ലേശങ്ങൾ എന്തൊക്കെയാണ്? ആദി ഭൗതികം, ആദി ദൈവികം, ആദി ആധ്യാത്മികം അല്ലെ. ഇങ്ങനെ ഇത്രയും ക്ലേശങ്ങളാണ് നമ്മൾ ഈ ഭൗതിക ലോകത്ത് അനുഭവിക്കുന്നത്. ഇതൊന്നും ഉണ്ടാവില്ല ഭഗവാൻ ഈ തരുന്ന രഹസ്യമായ ജ്ഞാനം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ. നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ? ഭഗവാനോട് അസൂയ ഇല്ലാതിരിക്കണം. അപ്പോഴും മാത്രമേ നമുക്ക് ഈ ഭഗവാൻ പറഞ്ഞു തരുന്ന ഈ ജ്ഞാനം നമുക്ക് മനസ്സിലാക്കാൻ, ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ. ഒരു ഭക്തൻ ഭഗവാനെ കുറിച്ച് എത്രയേറെ കേൾക്കുന്നുവോ അത്രയേറെ ബോധവാനായി തീരും. ഭക്തന്മാരുടെ സത്സംഗത്തിലൂടെ തന്നെ കുറിച്ചുള്ള ശാസ്ത്രം മനസ്സിലാക്കുവാനുള്ള ബുദ്ധിശക്തി അവർക്ക് അദ്ദേഹം നൽകുന്നു. കൃഷ്ണനെ പറ്റി അതീവ രഹസ്യമായ ജ്ഞാനമുള്ള ഒരാൾ സ്വാഭാവികമായും ഇന്ദ്രിയാതീതനായിരിക്കും. അതുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുകയാണെങ്കിലും അയാൾക്ക് ഭൗതിക ക്ലേശങ്ങൾ ഉണ്ടാവില്ല. ഈ 1ാം ശ്ലോകത്തിന് ഒരു സവിശേഷതയുണ്ട്. ഇതം ജ്ഞാനം, ഈ അറിവ് എന്നതുകൊണ്ട് ശുദ്ധമായ ഭക്തി സേവനത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ ഭഗവാന് സേവന കർമ്മം ചെയ്യുക അല്ലെ, ഭക്തിയുടെ സേവനം ചെയ്യുന്നതിനെ കുറിച്ചാണ് ഭഗവാൻ ഈ ഇതം ജ്ഞാനം എന്ന് പറയുന്ന ഈ ഒരു അറിവ് എന്ന് പറയുന്ന ഇവിടെ ശ്രീല പ്രഭുപാദർ. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഒരാള് സ്വാഭാവികമായിട്ടും ഇന്ദ്രിയാതീതനായിരിക്കും. ഇത് ഭഗവാൻ 4ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട് നമ്മളോട്, ഓർമ്മയുണ്ട്. ജന്മ കർമ്മജ മേ ദിവ്യം ഏവം യോ വേതി തത്വതഃ തിക്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അതായത് ഭഗവാന്റെ ജന്മവും കർമ്മവും ഒക്കെ ദിവ്യമാണ്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് ഈ ഭൗതിക ലോകത്ത് പറക്കേണ്ടി വരുന്നില്ല എന്ന് ഭഗവാൻ 4ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്?
രാജവിദ്യാ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്, കിങ് ഓഫ് നോളജ് അല്ലെ. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണിത്. പവിത്രം ഇതമുത്തമം അല്ലെ, ഏറ്റവും പവിത്രമായതുമാണ്. നേരിട്ട് സാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പൊ ധാർമ്മികമായിട്ട് ജീവിച്ചാലാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? പരിപൂർണത കിട്ടുന്നത് അല്ലെ. അപ്പൊ ഇത് നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. പിന്നെയോ ശാശ്വതവും സന്തോഷത്തോടെ, സുസുഖം കർത്തുമവ്യയം അല്ലെ, വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണെന്നാണ് പറയുന്നത്. സന്തോഷത്തോടെയും എളുപ്പത്തിലും ചെയ്യാം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മൾ രാവിലെ 4 മണിക്ക് ഉറങ്ങി എഴുന്നേറ്റ് ഭഗവാന്റെ നാമം ജപിക്കുക, പുസ്തകം വായിക്കുക അല്ലെ, അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ ഭഗവാന് നിവേദ്യങ്ങളൊക്കെ അർപ്പിക്കണം. അപ്പൊ ഇത് ഇങ്ങനെയാണ് സുസുഖം കർത്തും അവ്യം എന്ന് ചിലപ്പോ ചിലരെങ്കിലും ചിന്തിച്ചേക്കാം. പക്ഷെ അത് ഭഗവാൻ പറയുന്നുണ്ട് വരുന്ന ശ്ലോകങ്ങളിൽ എങ്ങനെയാണ് ഇത് സുസുഖം കർത്തും അവ്യം എന്ന് നമുക്ക് വ്യക്തമാവുന്നുണ്ട്. അപ്പോ ഇവിടെ പറയുന്നു രാജവിദ്യ രാജഗുഹ്യം അല്ലെ. രാജവിദ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? അറിയേണ്ടവയിൽ വെച്ച് ഏറ്റവും വിശേഷപ്പെട്ട ജ്ഞാനം, വിശേഷമായിട്ട് അറിയേണ്ടത്. ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന അറിവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ഈ അതീന്ദ്രിയ ജ്ഞാനം അത്യന്തം രഹസ്യമാണ്. അതായത് നമ്മൾ ഈ ശരീരവും ആത്മാവും, നമുക്ക് ഈ ആത്മാവ് എന്ന് പറയുന്നത് നമ്മൾ ഈ വാക്കുകൊണ്ട് ഇങ്ങനെ പറയാനേ പറ്റുള്ളൂ. ആർക്കെങ്കിലും കാണാൻ സാധിക്കുമോ ആത്മാവ്? ആത്മാവ് പറഞ്ഞാല് അറിയില്ല അല്ലെ. അത് എന്താണ്? അത് രഹസ്യമായിട്ടുള്ള ഒരു ജ്ഞാനം, നമുക്ക് അറിയാൻ പറ്റില്ല. പക്ഷെ അത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് ബോധ്യമാവുകയും ചെയ്യും. കാരണം നമ്മൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ശരീരം അവിടെ ഉണ്ട്, പക്ഷെ അതിൽ എന്തില്ലാത്തത് കൊണ്ടാണ് അതൊരു ശവശരീരമായി മാറിയിരിക്കുന്നത്. അതിനൊരു മൂവ്മെന്റ് ഇല്ല അല്ലെ. അതിൽ മറ്റാരോ ഉണ്ടായിരുന്നു, ആ ആളാണ് പോയി പറയുന്നത് അല്ലെ. ആള് മരിച്ചു പോയി എന്നാണ് നമ്മൾ പറയാ. എങ്ങോട്ട് പോയി, അത് ഇവിടെ പോയി, അതിന് ആ ഒരു കാണാത്തൊരു സാധനം അതിന് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോ അതിരഹസ്യമായിട്ടുള്ള ഒരു ജ്ഞാനമായി മാറുന്നത് ഇത് ആത്മാവും ശരീരവും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് ആയതുകൊണ്ടാണെന്ന് പറയുന്നു. ആത്മാവിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിലേ ശരീരത്തിന് വിലയുള്ളൂ. എങ്കിലും സർവപ്രധാനമായ ആത്മാവിനെ കണക്കിലെടുക്കാതെ ജനങ്ങൾ ശാരീരിക ആവശ്യങ്ങൾക്ക് ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്നു. അപ്പൊ നമ്മൾ ഈ ശരീരത്തിനകത്ത് ജീവൻ ഇരിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ ഒരിക്കലും ചിന്തിക്കാറില്ല അല്ലെ. ഏതൊരു വ്യക്തി, ഇപ്പൊ നമ്മുടെ ഓപ്പോസിറ്റിൽ ഇരിക്കുന്ന വ്യക്തി ആവട്ടെ, നമ്മൾ തന്നെ ആവട്ടെ, നമ്മൾ ആ ജീവാത്മാവിനെ കുറിച്ച് ചിന്തിക്കാറേ ഇല്ല. നമ്മൾ ഈ ശരീരത്തിന് എന്തൊക്കെ വേണം? അതിന് നല്ല ഡ്രസ്സ് വേണം, അതുപോലെ മേക്കപ്പിന് വേണ്ടുന്ന സാധനങ്ങൾ വേണം അല്ലെ, പല്ല് തേക്കാൻ ബ്രഷ് വേണം, പേസ്റ്റ് വേണം, നമ്മൾ ഇതൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷെ ഇതിനകത്തിരിക്കുന്ന ആത്മാവിന് ശരിക്കും എന്താ വേണ്ടതെന്ന് നമുക്ക് അറിയേയില്ല, നമ്മൾ ചിന്തിക്കാറുമില്ല. കാരണം എന്തുകൊണ്ടാണ്? നമുക്ക് അതിനെ കാണാൻ പറ്റുന്നില്ല. കണ്ണാടിയിൽ നോക്കിയാൽ നമുക്ക് നമ്മളെ ഈ ശരീരം മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ, ആത്മാവിനെ കാണാൻ പറ്റുന്നില്ല അല്ലെ. അതുകൊണ്ടാണ് ഇത് രഹസ്യമായ ജ്ഞാനമാണെന്ന് പറയുന്നത്. ആത്മാവ് ശരീരത്തിൽ നിന്ന് ഭിന്നനാണെന്നും അത് ദേഹം ഉപേക്ഷിച്ച ശേഷം ശൂന്യതയിൽ വ്യക്തിത്വമില്ലാതെ നിലനിന്ന് പോരുന്നുവെന്നും ചിലർ വിശ്വസിക്കുന്നു. എന്നാൽ സത്യം അതല്ല. അപ്പൊ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഈ അന്തരീക്ഷത്തിൽ ലയിച്ചു ചേരുകയാണ് ആ പറയുന്ന ജീവാത്മാവെന്ന് പറയുന്നത് തെറ്റാണ് എന്ന് പറയാണ് ഇവിടെ. ബീജരൂപേണയുള്ള പാപങ്ങളുണ്ട്, ആ ഫലങ്ങൾ എത്രേ അനുഭവിക്കുന്ന സുഖദുഃഖങ്ങൾ. നേരിട്ട് തന്നെ ഫലങ്ങൾ ദൃശ്യമാകത്തക്ക വിധം അത്രയും കുറ്റമറ്റതാണ് ഭക്തിയുടെ സേവനം. ആത്മീയ ജീവിതത്തിലെ ഈ പുരോഗതിക്ക് ഏതെങ്കിലും വിധത്തിലുള്ള മുൻകാല വിദ്യാഭ്യാസമോ യോഗ്യതകളോ ആവശ്യമില്ല. ഹൃദയത്തിൽ നിന്ന് ക്ഷുദ്രഭാവങ്ങളെല്ലാം ഒഴിയുമ്പോൾ ഈശ്വരൻ ആരാണെന്ന് ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയൂ. ഇതാണ് കൃഷ്ണാബോധം. അപ്പോ ഇവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 1-2 പോയിന്റ്സ് എന്താണ്? നമുക്ക് എന്തെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ വേണ്ടതില്ല. അതായത് PhD എടുത്തത് കൊണ്ട് നമുക്ക് വേഗം ഭഗവാന്റെ ജ്ഞാനം മനസ്സിലാവും, അല്ലെങ്കിൽ അക്ഷരജ്ഞാനം ഇല്ലാത്ത ഒരാൾക്ക് മനസ്സിലാവില്ല, അങ്ങനെയില്ല. ഇതിന് ഒരു ജ്ഞാനം ആവശ്യമില്ല. നമുക്ക് എന്തേ വേണ്ടു? നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു ആഗ്രഹം വേണം. ശരിക്കും നമ്മളിപ്പോ ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരു വ്യക്തിയോടാണ് പറഞ്ഞു കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് വിദ്യാഭ്യാസം കിട്ടിയില്ല? എല്ലാവർക്കും ഇപ്പൊ മറ്റുള്ളവർക്ക് വിദ്യാഭ്യാസം കിട്ടി, എനിക്ക് കിട്ടിയില്ല. അതിന്റെ കാരണം എന്താണ്? അതിനാണ് ബീജരൂപേണയുള്ള പാപങ്ങളുണ്ട്, ആ ഫലങ്ങൾക്ക് നാം അനുഭവിക്കുന്ന സുഖദുഃഖങ്ങൾ എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മള് പൂർവ്വജന്മ കർമ്മങ്ങൾക്ക് അനുസരിച്ചാണ് ഈ ജീവിതം സെറ്റായി പോയിരിക്കുന്നത്. അപ്പൊ പൂർവ്വജന്മത്തിൽ നമുക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും നമ്മൾ അത് റിസീവ് ചെയ്യാൻ തയ്യാറാവാത്തത് കൊണ്ടാവാം ഒരുപക്ഷെ നമുക്ക് വിദ്യാഭ്യാസം കുറഞ്ഞു പോയിട്ടുണ്ടാവാം ഈ ഒരു ജന്മത്തില്. അത് നമുക്ക് തൊട്ട് മുമ്പത്തെ ജന്മം തന്നെ ആവണമെന്നില്ല, അതിനു മുമ്പേ ആവാം. നമ്മള് ധൃതരാഷ്ട്രയുടെ കാര്യത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. 50 ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് ധൃതരാഷ്ട്ര ഈ ഒരു അന്ധനായിട്ട് 100 മക്കൾ മരിച്ചു പോകാനുള്ള ഒരു ശാപവും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ 50 ജന്മം മുമ്പ് നടന്ന ഒരു ശാപമാണ് ഈ 50 ജന്മങ്ങൾക്ക് ശേഷം അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പൊ അതുപോലെ നമ്മൾ
പഴയ എത്രയോ ജന്മങ്ങൾ എടുത്തിട്ടുണ്ട് അല്ലെ. അങ്ങനെ എത്രയോ കർമ്മങ്ങളും ഉണ്ട്. അതിൽ ഏത് കർമ്മങ്ങളാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സുഖത്തിനും ദുഃഖത്തിനും ഹേതുവായിട്ടുള്ളതെന്ന് നമുക്ക് അറിയില്ല. ഇപ്പൊ ബീജരൂപേണയുള്ള പാപങ്ങൾ ഉണ്ടെന്ന് പറയുന്നത് അതാണ്. ചിലത് എന്താണ് മെച്ചൂർ ആയിട്ടുണ്ടാവും, മെച്ചൂർ ആയത് നമ്മൾ അനുഭവിക്കണം. പക്ഷെ ഇമ്മച്യൂർ ആയിട്ടുള്ള, അതായത് പക്വമായിട്ടില്ലാത്ത ഫലങ്ങൾ നമ്മൾ ലീറ്റർ ആയിട്ടായിരിക്കും അനുഭവിക്കുക. അപ്പൊ അത് എപ്പോഴാണ്, എന്താണ്, എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ഭഗവാന് മാത്രമേ നമ്മളെ പറ്റി എല്ലാം അറിയുള്ളൂ അല്ലെ. വേദാഹം സമതീതാനി വർത്തമാനാനി ച അർജുന ഭവിഷ്യാണി ച ഭൂതാനി മാംതു വേദന കശ്ചന. അപ്പൊ ഭഗവാന് മാത്രമാണ് നമ്മളെ കുറിച്ച് പരിപൂർണമായ ജ്ഞാനമുള്ളത്. നമുക്ക് എന്തേ അറിയുള്ളൂ? നമുക്ക് ഈ ശരീരത്തിൽ വന്നതിന് ശേഷം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെ കുറിച്ച് ചിലപ്പോൾ നമുക്ക് ബോധ്യം ഉണ്ടാവും. അതും ബോധ്യമില്ലാത്തവരുണ്ട് ഇഷ്ടം പോലെ അല്ലെ. അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യും, പക്ഷെ അവർക്ക് ബോധമില്ല അവർ ചെയ്യുന്നത് തെറ്റാണെന്ന്. അതുകൊണ്ട് അത് തെറ്റല്ല എന്നാവില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ചെയ്യുന്ന കർമ്മങ്ങൾ എന്താണെന്ന് ഈ ഒരു ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്യുന്നത് ഒരു പരിധി വരെയെങ്കിലും നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. അല്ലാതെ പൂർവ്വജന്മ കർമ്മങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കില്ല. പിന്നെ ആത്മീയ പുരോഗതിക്ക് എന്തിന്റെ ആവശ്യമില്ല? ഒരു ക്വാളിഫിക്കേഷന്റെ ആവശ്യമില്ല. എന്ത് വേണം? നമുക്ക് അറിയാനുള്ളൊരു ആഗ്രഹം വേണം. എന്തുകൊണ്ടാണ് ഞാൻ ഈ ദുരിതം അനുഭവിക്കുന്നത് എന്ന് അറിയാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് എന്താണ്, ഇത് പറഞ്ഞു കൊടുത്താൽ, ഒരു വൈഷ്ണവരിൽ നിന്ന് പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ അവർക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ എന്താ വേണ്ടത്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ ഒരു ക്വാളിറ്റി എന്താണ് വേണ്ടത്? ഹൃദയത്തിൽ നിന്ന് ക്ഷുദ്രഭാവങ്ങൾ എല്ലാം ഒഴിയുമ്പോൾ ഈശ്വരൻ ആരാണെന്ന് ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയൂ. അതാണ് പറയുന്നത്. നമ്മുടെ ഹൃദയത്തിൽ ഒരുപാട് വെറുപ്പും വൈരാഗ്യവും പകയും വിദ്വേഷവും ഒക്കെ ഉള്ള ആളാണെങ്കിൽ, നമ്മുടെ ഉള്ളില് നമ്മൾ മറ്റുള്ളവരോട് ഇതൊക്കെ കൊണ്ട് നടക്കുന്ന ഒരാളാണെങ്കിൽ ആ വ്യക്തിക്ക് ഒരിക്കലും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഒരിക്കലും. നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും അവർ ഇതിലേ കേട്ട് ഇതിലേ വിടും, ഒരു ചെവിയിലെ കേട്ട് മറ്റേ ചെവിയില്. അല്ലാതെ അവർക്ക് ഒരിക്കലും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അതാണ് ഇവിടെ പറയുന്നത്. ഹൃദയത്തിൽ നിന്ന് ക്ഷുദ്രഭാവങ്ങളെല്ലാം ഒഴിയുമ്പോൾ ഈശ്വരൻ ആരെന്ന് മനസ്സിലാക്കാൻ ഒരാൾക്ക് കഴിയും. അതാണ് കൃഷ്ണാവബോധം. അശ്രദ്ധദാന പുരുഷ ധർമ്മസ്യാസ്യ പരന്തപ അപ്രാപ്യ മാം നിവർത്തന്തേ മൃത്യു സംസാര വർത്മനി. ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പൊ നമ്മൾ ആർക്കെങ്കിലും പറഞ്ഞു കൊടുത്താൽ അവരൊരിക്കലും ഉൾക്കൊള്ളുന്നില്ല. വിശ്വാസം ഇല്ല അവർക്ക് ഭഗവാനാണ്, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള ശാസ്ത്രം. അവർ ചോദിക്കും, വേദവ്യാസർക്ക് എവിടെ നിന്നാ കിട്ടിയത് ഈ ഒരു ജ്ഞാനം എന്നൊക്കെ ചോദിക്കും അല്ലെ. വേദവ്യാസൻ ഭഗവാന്റെ തന്നെ അവതാരമാണ്. അങ്ങനെയാണ് ഈ ശാസ്ത്രം നമുക്ക് ജസ്റ്റ് എഴുതി കിട്ടിയത് മാത്രമാണ് വേദവ്യാസൻ തന്നിരിക്കുന്നത് അല്ലെ. യഥാർത്ഥത്തില് അതിന് മുമ്പേ ഉള്ളത് വാമൊഴിയായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. നമുക്ക് എഴുതി കിട്ടിയിരിക്കുന്നു. കാരണം നമ്മൾ എന്താണ്, മന്ദ സുമന്ത മതേ അല്ലെ. കലികാലത്തിൽ നമുക്ക് ഓർമ്മയില്ല, ഭാഗ്യമില്ല, ഒന്നുമില്ല. അങ്ങനെ ആയുസ്സും കുറവാണ്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒന്ന് കേട്ട് കഴിഞ്ഞാൽ, ഇപ്പൊ തന്നെ നമുക്ക് ഈ ഒരു ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത് പെർമനന്റ് ആയിട്ട് ഓർക്കാൻ പറ്റുമോ? കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒരുപക്ഷെ ക്ലാസ് കേൾക്കേണ്ടി വരും, അല്ലെങ്കിൽ നോട്ട് നോക്കേണ്ടി വരും അല്ലെ, ബുക്ക് നോക്കേണ്ടി വരും, റെഫർ ചെയ്യേണ്ടി വരും. അപ്പൊ അതിനെന്ത് വേണം? ഈ ശാസ്ത്രങ്ങൾ നമുക്ക് എഴുതി തന്നെ വേണം. അതുകൊണ്ട് വേദവ്യാസൻ എഴുതി തന്നു എന്ന് മാത്രം. പക്ഷെ ഇതൊക്കെ ഭഗവാനായിട്ട് തന്നെ അർജുനന് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു ജ്ഞാനമാണ്. അപ്പൊ അതിൽ വിശ്വാസം ഇല്ലാത്ത ഒരാൾക്ക് എന്താണ്, ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ശത്രുഞ്ജയ, ഭഗവാൻ അർജുനെ വിളിക്കുന്ന ഒരു പേരാണ് ഇവിടെ ശത്രുഞ്ജയ അല്ലെ. ആരാണ് നമ്മുടെ ശത്രു? കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവഃ മഹാശനാ മഹാപാപ്മാ വിദ്യേന മിഹ വൈരിണം. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, നമ്മുടെ കാമക്രോധങ്ങളാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. അപ്പൊ അങ്ങനെയുള്ള ശത്രുവിനെ ജയിച്ചിട്ടുള്ള ആളാണ് ആര്? അർജുനൻ. അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പൊ ഭഗവാൻ വിശ്വാസം ഇല്ലാത്ത ആളുകൾക്ക് വീണ്ടും വീണ്ടും ഇവിടെ ജനിച്ചു മരിക്കേണ്ടതായി വരുന്നു. അവിശ്വാസികൾക്ക് ഭക്തിയുതമായ സേവന കർമ്മത്തിൽ ഏർപ്പെടാൻ കഴിയില്ല എന്നാണ് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നത്. വിശ്വാസമാകട്ടെ ഭക്തന്മാരുടെ സമ്പർക്കത്തിൽ നിന്നുളവാകേണ്ടതാണ്. അപ്പൊ ആർക്കാണ് വിശ്വാസം? എങ്ങനെയാണ് ഉണ്ടാവുക? ഭക്തന്മാരുമായിട്ട് നമ്മള് സംസർഗം ഉണ്ടാക്കണം. അതായത് സത്സംഗം വേണം. അപ്പോഴാണ് നമുക്ക് ഭഗവാനിൽ വിശ്വാസം വരിക. എന്താണ് വിശ്വാസം? ഭഗവാൻ കൃഷ്ണനെ സേവിക്കുന്നത് കൊണ്ട് പരിപൂർണത നേടാൻ കഴിയുമെന്ന ഉറച്ച ബോധം തന്നെ വിശ്വാസം. വൃക്ഷത്തിന്റെ വേരുകളിൽ വെള്ളം ഒഴിക്കുന്നത് കൊണ്ട് അതിന്റെ കൊമ്പുകളും ചില്ലകളും ഇലകളും സംതൃപ്തി അടയുന്നു. കൃഷ്ണാബോധ പ്രവർത്തകരിൽ 3 തരക്കാരുണ്ട്. അപ്പൊ കൃഷ്ണാബോധ പ്രവർത്തകർ 3 വിധത്തിലുള്ള ആളുകളാണെന്ന് പറഞ്ഞു. അത് കനിഷ്ഠ ഭക്തർ, മധ്യമ ഭക്തര്, അതുപോലെ ഉത്തമ ഭക്തന്മാർ. അങ്ങനെ 3 വിധത്തിലാണുള്ളത്. കനിഷ്ഠ ഭക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തുടക്കക്കാര്. അവർക്ക് ഭഗവാൻ വിശ്വാസമൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ ആരൊക്കെയോ പറഞ്ഞു, അതുകൊണ്ട് ഞാനൊരു മാല ജപിക്കുന്നു, അവര് പറഞ്ഞു അതുകൊണ്ട് ഭഗവത്ഗീത ക്ലാസ് കേൾക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വരുന്ന തുടക്കക്കാരാണ്. മധ്യമന്മാരെന്ന് പറയുന്നത് അവർക്ക് ഭഗവാനിൽ വിശ്വാസമുണ്ട്,
പക്ഷെ എന്നാൽ അത്രയ്ക്ക് അങ്ങോട്ട് പ്രോഗ്രസ് ചെയ്യാൻ സാധിച്ചിട്ടുമില്ല. അവർക്ക് എന്താണ്, ഈ ആദ്യത്തെ പറഞ്ഞ കനിഷ്ഠ ഭക്തർ എപ്പോ വേണമെങ്കിലും വീഴ്ചയ്ക്ക് സാധ്യതയുള്ളവരാണ്. എപ്പോ വേണമെങ്കിലും അവർ വഴിതെറ്റി പോകും. ആരെങ്കിലും അവരോട് പറഞ്ഞു നിങ്ങൾക്ക് വട്ടാണ്, ഇതൊന്നും അല്ല ചെയ്യേണ്ടത്, വേറെന്തൊക്കെയോ ആണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അവര് ഇതിട്ടിട്ട് ആ വഴിക്ക് പോകും. അതാണ് കനിഷ്ഠ ഭക്തന്മാരുടെ പ്രത്യേകത. മധ്യമ ഭക്തന്മാർക്ക് പിന്നെ രണ്ട് ചാൻസ് ഉണ്ട്. അവർക്ക് ഒന്നിക്കലും മുന്നോട്ടും പോകാം, അല്ലെങ്കിൽ വീഴാനും പറ്റും. അങ്ങനെ അതായത് അവരവരുടെ എന്താണ് ഉത്തരവാദിത്വമാണ്. നമ്മൾ യഥാർത്ഥത്തില് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ ദൃഢനിശ്ചയത്തോടു കൂടി മുന്നോട്ട് പോകണം. അപ്പൊ മധ്യമ ഭക്തന്മാർക്ക് വീഴാനുമുള്ള സാധ്യതയുണ്ട്, മുന്നോട്ട് പോകാനും സാധിക്കും, ഉത്തമ ഭക്തന്റെ ലെവലിലേക്ക് ഉയരാനും സാധിക്കും. പക്ഷെ ഉത്തമ ഭക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ വ്യക്തിക്ക് ഉറച്ച ബോധ്യം വന്നിട്ടുണ്ട് ഭഗവാനെ കുറിച്ച്. ഭഗവാൻ തന്നെയാണ്, ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് നമ്മുടെ പരമമായ ആശ്രയസ്ഥാനം എന്നുള്ളത് മനസ്സിലാക്കി ഒരിക്കലും വീഴ്ച പറ്റില്ല ആ ഉത്തമ ഭക്തന്. ഇത് നമുക്ക് ഉദാഹരണം പറയാം. ചില പ്രഭുപാദരൊക്കെ ഉത്തമ ഭക്തന്മാർക്ക് ഉദാഹരണമാണ്. മയാ തതമിതം സർവം ജഗദവ്യക്തമൂർത്തിന അവ്യക്തമായ രൂപത്തിൽ എന്ന് പറയുന്നത് കൊണ്ട് ഭഗവാന് രൂപമില്ല എന്ന് അർത്ഥമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കാലോ അല്ലെ? അപ്പോ ഭഗവാൻ അവ്യക്തമായ രൂപത്തിലാണ് ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ ഭഗവാന് രൂപമില്ല എന്നല്ല അർത്ഥം. ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഭഗവാന്റെ ധാമത്തിലുണ്ട്. ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവൻ നിലനിർത്തുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ വളരെ വളരെ ചെറിയ ഒരു അംശം ശക്തി മാത്രം മതി ഇതിനെയൊക്കെ നിലനിർത്താൻ. നമ്മള് നേരത്തെ ഉള്ള അധ്യായത്തിൽ പഠിച്ചു രസോഹം അപ്സു കൗന്ദേയ അല്ലെ? അവിടെ ഭഗവാൻ എങ്ങനെയാണുള്ളത്? അവ്യക്തമായ രൂപത്തിലാണ് അല്ലെ? ജലത്തിലെ രസം ഞാനാണ് അർജുന എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് അല്ലെ? ആ ജലത്തിലെ രസം നമുക്ക് കാണാൻ സാധിക്കുമോ? നമുക്ക് ആർക്കെങ്കിലും ഭഗവാനെ അതിൽ കാണാൻ സാധിക്കുമോ? ഇല്ല. നമുക്കത് കുടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സംതൃപ്തി തന്നെയാണ് എന്ത്? അതിന്റെ രസം അല്ലെ? അപ്പൊ അതിൽ നമുക്ക് എന്തേ ചെയ്യാൻ പറ്റുള്ളൂ? എക്സ്പീരിയൻസ് ചെയ്യാം ആ രസം. പക്ഷെ ആ രസം ഞാനാണെന്ന് ഭഗവാൻ പറയുന്നു. അതുപോലെ ഇവിടെ അവ്യക്തമായ രൂപത്തിലാണ് ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ നിലനിൽക്കുന്നത്. സർവ്വഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമ്മളൊക്കെ നിലനിൽക്കുന്നത് ആരിലാണ്? ഭഗവാനിലാണ്. ഭഗവാന്റെ ഒരു ശക്തി വിശേഷമാണ് ഇതിനെയൊക്കെ നിലനിർത്തുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നാമം, യശസ്, ലീലകൾ മുതലായവ ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്ക് വിഷയീഭവിക്കുന്നില്ല. പരിശുദ്ധ ഭക്തിയോടെ ശരിയായ മാർഗനിർദ്ദേശത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് അദ്ദേഹത്തെ അറിയാൻ കഴിയും. ഭഗവാൻ ഗോവിന്ദനോടുള്ള അതീന്ദ്രിയ പ്രേമത്തെ വളർത്തിയെടുത്ത ഭക്തന് അദ്ദേഹത്തെ തന്റെ ഉള്ളിലും പുറത്തും ഒരുപോലെ എപ്പോഴും കാണാൻ കഴിയും. അപ്പോ ഇതിൽ പറയുന്നത് അത് ശ്രീകൃഷ്ണ നാമാദി ന ഭവേദ്ഗ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാദൗ സ്വയമേവ സ്ഫുരത്യതഃ. നമുക്ക് ഭഗവാന്റെ ലീലകൾ, ഗുണങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലെ, നാമം, യശസ്, ഇതൊന്നും തന്നെ നമുക്ക് നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയില്ല. അതെങ്ങനെ മാത്രമേ മനസ്സിലാവുള്ളൂ? സേവോന്മുഖേഹി ജിഹ്വാദൗ അല്ലെ? നമ്മൾ ഭഗവാനെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ മാത്രമാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അറ്റൻഡൻസ് ലിങ്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടോ? മാതാജി. ഇനി ഇടണോ? ഇനി ഷെയർ ചെയ്യണോ? വേണം, കിട്ടിയില്ല മാതാജി. ഒരിക്കൽ കൂടി ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഭഗവാനോടുള്ള അതീന്ദ്രിയ പ്രേമത്തെ എടുത്ത ഭക്തനെ അദ്ദേഹത്തെ തന്റെ ഉള്ളിലും പുറത്തും, അതായത് എല്ലാവരിലും ഭഗവാനെ കാണാൻ ആർക്ക് സാധിക്കും? ഭക്തന്മാർക്ക് സാധിക്കും അല്ലെ? പുറത്ത് നമ്മുടെ ഉള്ളിൽ ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട്. മറ്റുള്ള എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലും പരമാത്മാവായി ഭഗവാനുണ്ട്. എല്ലാറ്റിലും അല്ലെ? എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ നമുക്ക് അടുത്ത അധ്യായത്തിൽ നമുക്ക് കാണാൻ പറ്റും. വിഭൂതി യോഗമാണ്. നേരത്തെ നമ്മൾ കണ്ടു. പിന്നെ സൂര്യന്റെ പ്രകാശം ഞാനാണ്, ചന്ദ്രന്റെ പ്രകാശം ഞാനാണ്, അഗ്നിയിലെ ചൂട് ഞാനാണ്. ഇതൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുമ്പോ ഭഗവാന്റെ ഒരു ഭക്തനെ എന്താണ്, എവിടെ നോക്കിയാലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കും എന്നാണ് പറഞ്ഞു തരുന്നത്. മയാ തതമിതം സർവം അല്ലേ നമ്മൾ ചൊല്ലിയത്? നചമത്സാനി ഭൂതാനി പശ്യമേ യോഗമൈശ്വരം ഭൂതഭൃന്നച ഭൂതസ്ഥോ മമാത്മാ ഭൂതഭാവനഃ. സൃഷ്ടിജാലങ്ങൾ ഒന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവ്വഭൂതങ്ങളുടെയും പരിപാലകനും സർവ്വവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉദ്ഭവസ്ഥാനം. അപ്പോ നമ്മൾ ഈ ഒരു ശ്ലോകത്തിൽ നമ്മൾ നോക്കേണ്ടത്, തൊട്ട് മുമ്പത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു സർവ്വഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഈ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്?
സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല അല്ലെ? ഭഗവാൻ നേരത്തെ പറയുന്നു സർവ്വഭൂതങ്ങളെ എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പറയുന്നു സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. അപ്പൊ ഇവിടെയാണ് ചൈതന്യ മഹാപ്രഭു പറയുന്ന അചിന്യ ഭേദ അഭേദ തത്വം എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഭഗവാനിൽ ആണ് എല്ലാം സ്ഥിതി ചെയ്യുന്നത്, എന്നാൽ ഒന്നും ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. അപ്പൊ പറയുമ്പോ ഇപ്പൊ എന്നിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ മുകളിൽ ഉണ്ടാവണം അല്ലെ? എന്റെ മേലെ ആയിരിക്കും ഉണ്ടാവേണ്ടത്. പക്ഷെ അങ്ങനെയല്ല ഉണ്ടാവുന്നത്. ഭഗവാനിലാണ് എല്ലാം സ്ഥിതി ചെയ്യുന്നത്, പക്ഷെ ഭഗവാനിലല്ല ഒന്നും സ്ഥിതി ചെയ്യുന്നത്. അതാണ് അചിന്യ ഭേദ അഭേദ തത്വം എന്ന് പറയുന്നത്. ഇപ്പൊ ഭഗവാനെ ഇപ്പോ എക്സാമ്പിൾ പറയണ, ഇപ്പൊ എന്റെ കയ്യിൽ എന്തെങ്കിലും ഒന്ന് സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ആ കൈ അവിടെ വെച്ചിട്ട് ഈ കൈന്റെ മുകളിൽ എന്തെങ്കിലും ഒന്ന് വെക്കുക. അപ്പൊ അതെന്താണ്? ഈ കൈ എൻഗേജ്ഡ് ആവാണ്. പക്ഷെ അതിന്റെ ആവശ്യമില്ല. ഭഗവാൻ ഇങ്ങനെ ഒരു എൻഗേജ് ആക്കേണ്ടതിന്റെ ആവശ്യമില്ല. ഭഗവാന്റെ ഒരു ശക്തി പ്രഭാവം കൊണ്ട് തന്നെ അതവിടെ നിന്നോളും. ഭഗവാൻ എന്തെങ്കിലും എടുത്തു വെച്ച് കൊടുത്തിട്ട് താഴെ വീഴാതിരിക്കാൻ നമ്മളൊരു സ്പേസ് കൊടുക്കണം അല്ലെ? അതിന്റെ ആവശ്യം ഭഗവാനില്ല. ഭഗവാൻ ചിന്തിക്കുന്നത്, അതായത് ഭഗവാന്റെ ആ ഒരു ശക്തി കൊണ്ട് തന്നെ അതിനവിടെ ഇരിക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും അത് ഭഗവാനിലല്ല സ്ഥിതി ചെയ്യുന്നത്. അതാണ് സൃഷ്ടിജാലങ്ങൾ ഒന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. എന്റെ യോഗപ്രഭാവം നോക്കൂ, സർവ്വഭൂതങ്ങളുടെയും പരിപാലകനും സർവ്വവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല. അപ്പൊ ഭഗവാൻ എവിടെയാണ്? സ്വധാമമായിട്ടുള്ള ഗോലോകധാമത്തിൽ സദാ ഓടക്കോല് വിളിച്ച് അല്ലെ രാധാറാണിയുടെ കൂടെ ഭഗവാൻ അങ്ങനെ ആനന്ദിച്ച് നടക്കുന്ന ഭഗവാൻ, സത്യചിത്ത് ആനന്ദമായിട്ടുള്ള ഭഗവാനാണ്. ആ ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിന്റെ, അതായത് ഭഗവാന്റെ ഒരു വിസ്തരണമായിട്ടുള്ള കാരണതകശായി വിഷ്ണുവിന്റെ രോമകൂപത്തിൽ നിന്നാണ് എല്ലാ പ്രപഞ്ചങ്ങളും ഉദ്ഭവിക്കുന്നത് അല്ലെ? അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉദ്ഭവസ്ഥാനം. അപ്പൊ ഈ പ്രപഞ്ചം മുഴുവനും ഉണ്ടായിട്ടുള്ളത് ഭഗവാനിൽ നിന്നാണ്. അപ്പൊ ആ ഭഗവാൻ ഇവിടെ ഇതിനകത്താണോ ഇരിക്കാം? ഭഗവാന്റെ ശക്തി വിശേഷമാണ് ഇതിനെ നിലനിർത്തുന്നത് അല്ലെ? പക്ഷെ ഭഗവാന്റെ ശക്തി വിശേഷമാണ് ഇതിനെ നിലനിർത്തുന്നതെന്ന് പറഞ്ഞാലും ഭഗവാൻ ആ ഗോലോകധാമത്തിൽ നിന്ന് ഇറങ്ങി വന്ന് നമുക്ക് അതായത് ഇവിടെ വൃന്ദാവനത്തിലെ രാധാറാണിയുടെ ഒപ്പം ശ്രീകൃഷ്ണ ഭഗവാനായിട്ട് ഇവിടെ വരികയും ചെയ്തു അല്ലെ? അപ്പൊ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. നമ്മളിപ്പോ എന്തെങ്കിലും ഒന്ന് സൃഷ്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഉള്ളിൽ പോയി ഇരിക്കാൻ പറ്റുമോ? നമ്മൾ സൃഷ്ടിച്ചതിന്റെ ഉള്ളിൽ നമുക്ക് പോയി ഇരിക്കാൻ പറ്റില്ല. പക്ഷെ ഭഗവാൻ എന്താണ്? ഭഗവാന് സൃഷ്ടിക്കാനും പറ്റും, അതിന്റെ ഉള്ളിൽ പോയി അതിനെ ഓരോന്നിനെയും നിലനിർത്താനും സാധിക്കും. ഇത് ഭഗവാന്റെ അചിന്യ ഭേദ അഭേദ തത്വം, ആ ഒരു പവറാണ്, ഭഗവാന്റെ ശക്തി വിശേഷമാണിത്. ഭൂഗോളത്തെ തോളിൽ ചുമന്നുകൊണ്ട് നിൽക്കുന്ന അറ്റ്ലസിന്റെ ചിത്രം പലരും കണ്ടിരിക്കും. ഭൂമണ്ഡലമാകുന്ന ഈ ഭാരം തോളിൽ എടുത്തുകൊണ്ട് അയാൾ നന്നേ ക്ഷീണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് പണ്ടേ നമ്മൾ കാണുന്നതാണ് അല്ലെ? ഒരു അറ്റ്ലസ്, ഒരാളിങ്ങനെ സ്വന്തം ചുമലിൽ ഇങ്ങനെ എടുത്തു നടക്കുന്ന ഒരു ചിത്രം. അതുപോലെയല്ല ഭഗവാൻ എന്നാണ് പറയുന്നത്. അതായത് ആ ഒരു അറ്റ്ലസിന്റെ ചിത്രം കണ്ടു കഴിഞ്ഞാൽ ആ വ്യക്തി വല്ലാണ്ട് തളർന്നിരിക്കുന്ന പോലെ തോന്നും. പക്ഷേ ഭഗവാൻ ഇങ്ങനെ തന്റെ ഷോൾഡറിൽ എൻഗേജ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. ഭഗവാനിലാണ് എല്ലാം സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുമ്പോ ഭഗവാൻ അതിനെ ഇങ്ങനെ ചുമന്ന് നടക്കുന്ന ഒരു ചുമട്ടുകാരനെ പോലെ ചുമന്ന് നടക്കുകയല്ല ചെയ്യുന്നത്. ഭഗവാന്റെ ഒരു ശക്തി വിശേഷമാണ് അതിനെ നിലനിർത്തുകയാണ് ചെയ്യുന്നത്. അത്തരം ഒരു രൂപമാണ് കൃഷ്ണന്റേതെന്ന് സങ്കല്പിച്ചുകൂടാ. എല്ലാം എന്നിൽ സ്ഥിതി ചെയ്യുന്നുവെങ്കിലും ഞാൻ അവയിലല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഗ്രഹവ്യൂഹങ്ങൾ അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കുകയാണ്. ആ അന്തരീക്ഷമാകട്ടെ ഭഗവത് ശക്തിയുമാണ്. അതിൽ നിന്ന് ഭിന്നനാണ് ഭഗവാൻ. അപ്പൊ നമുക്കറിയാം, മിൽക്കി വേ ഒക്കെ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് പഠിച്ചിട്ടുണ്ടാവും അല്ലെ? ഓർബിറ്റ്, മിൽക്കി വേ, ഇതൊക്കെ പഠിച്ചവരുണ്ടെങ്കിൽ ഓർമ്മ ഉണ്ടാവും ചിലപ്പോ. അത് ഓരോ ഗ്രഹങ്ങളും ഓരോരോ നിശ്ചിത എന്താണ് ഓർബിറ്റിലൂടെ ഇങ്ങനെ സൂര്യനെ വലം വെച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയും അല്ലെ? ഓരോന്നിനും ഓരോ ടൈമാണ്. സ്വയം തിരിയണം, അതിനെ സൂര്യനെ വലം വെക്കണം. അങ്ങനെ ഓരോന്നിനും ഓരോ ടൈം. അങ്ങനെ ഭൂമി തിരിയുന്ന ടൈമാണ് നമ്മൾ 24 hours എന്ന് പറയുന്നത് അല്ലെ? ഒരു വട്ടം സ്വയം തിരിയുന്നത് 24 മണിക്കൂറും ഒരു വട്ടം സൂര്യനെ തിരിയുന്നത് 365 ദിവസവും. അങ്ങനെയാണ് നമ്മൾ ഒരു ദിവസം, ഒരു വർഷം ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ എങ്ങനെയാ അതിന് സാധിക്കുന്നത്? നമ്മൾ നോക്കൂ, ഭൂമിക്ക് ഒരു ജീവനോ ഒന്നുമില്ല അല്ലെ? അതൊരു വസ്തു, ഒരു എന്താ പറയാ, ഒരു പിണ്ഡം പോലെ അല്ലെ? ഒരു മാംസപിണ്ഡം പോലെയോ അങ്ങനെ എന്തോ പറയാം നമുക്ക്. അപ്പൊ അതിന് അതൊരു വ്യക്തിയായിട്ടല്ല നമുക്ക് ഒരു വ്യക്തിയായിട്ടല്ല അത് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അതിനെങ്ങനെയാണ് അവിടുന്ന് ഫസ്റ്റ് പോവും. വേറെന്തോ സംസാരം കയറിയിരുന്നു ആൾക്കാർക്ക്. ഹരേ കൃഷ്ണ. എല്ലാരും മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ ഡിസ്റ്റർബൻസ് ആവും കേട്ടോ.
അപ്പോ അതെങ്ങനെയാണ് അത് അവിടെ നിലനിൽക്കുന്നത്? ഭഗവാന്റെ ശക്തി കൊണ്ടാണ് അത് അവിടെ നിലനിൽക്കുന്നത് എന്നാണ് പറയുന്നത്. കൃഷ്ണൻ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ആഗ്രഹിച്ചാൽ മാത്രം മതി. എങ്ങനെയാണ് ഇതെല്ലാം ചെയ്തതെന്ന് നമുക്ക് ഊഹിക്കാൻ കൂടി സാധിക്കാത്ത വിധത്തിൽ ഭംഗിയായി അത് നിർവഹിക്കപ്പെടും. അപ്പോൾ നമ്മൾക്ക് മനസ്സിൽ ചിന്തിക്കുന്ന വിധത്തിലേ ആയിരിക്കില്ല ഭഗവാൻ ചെയ്യുക, അല്ലെ? ഭഗവാൻ ഒന്ന് ആഗ്രഹിച്ചാൽ മാത്രം മതി എല്ലാം അത് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ മനോഹരമായിട്ട് അത് ചെയ്യാൻ ഭഗവാന് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. വളരെ സത്യമാണ്, അല്ലെ? നമുക്കൊക്കെ പലർക്കും അനുഭവം ഉള്ളതായിരിക്കും. നമ്മളൊന്നും ചിന്തിക്കുന്ന കാര്യമൊന്നും ആയിരിക്കില്ല സംഭവിച്ചിട്ടുണ്ടാവുക. അടുത്ത ശ്ലോകം മുതൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताई गौर प्रेमानंदे। हरि हरि बोल, हरे कृष्णा।